أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إذا طلقتم النساء فطلقوهن لعدتهن وأحصوا العدة. صدق الله العلي العظيم. اللهم صل على سيدنا محمد وعلى آله وأصحابه أجمعين. നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു സദസ് ഇത്. ഈ വന്ന ആളുകൾ ജനങ്ങളുടെ പ്രതിനിധികളാണ്. എത്രയോ ജമാഅത്തിൻ്റെ ഖതീബുമാർ, അതുപോലെ എത്രയോ ഉമറാക്കൾ ഇവിടെയുണ്ട്. ഒരാൾ വന്നാൽ ചുരുങ്ങിയതൊരു 100 ആൾ വന്ന ഫലത്തിലാണ്. അങ്ങനെ എല്ലാവരും ഇവിടെ കൂടിയ ഒരു ഫലത്തിലാണ് ഇന്ന് ഇവിടെ വിവരിക്കുന്നത്. 3 തലാഖ് എന്ന ആ വിഷയത്തെ സംബന്ധിച്ച് മാത്രമല്ല, തലാഖ് എന്നാൽ എന്ത് എന്ന് അത് വന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതിരിക്കുന്ന ആവശ്യമുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിനല്ലി നിക്കാഹ് മത്ത് തലാഖ് എരടൂ ഇത്, അതൊക്കെ വ്യവസ്ഥയൂ ഇത്. നിക്കാഹ് ഇസ്ലാമിനല്ലി അതുകൊണ്ട് മഹത്വവാദ വിഷയമാകിരുത്തത്, അതന്നു പ്രോത്സാഹിച്ചത് ഇസ്ലാം. തലാഖ് എന്ന ഒരു വിഷയ ഇത്, അതു പ്രോത്സാഹനീയമല്ല. അഗത്യപരവാക ഉപയോഗിച്ചുവ ഒരു വിഷയ മാത്രമാകിരുത്തത്. ഇതൊക്കെ പരിശുദ്ധ ഇസ്ലാമിനല്ലേ തലാഖുക്കും വിവാഹക്കും എല്ലക്കും വ്യവസ്ഥയത്. അതൊന്ന് കലിത്ത ഉലമാകളിത്താരെ മുസ്ലിം ഉമറാകളിത്താരെ മുസ്ലിമിനല്ലി നിയമ കാണൂ തിളിതവർ ഇത്താരെ. നിക്കാഹന വിഷയത്തിൽ, വിവാഹത വിഷയത്തിൽ, തലാഖിന വിഷയത്തിൽ ഏനാതൊരു സമസ്യ വരുവാക അതൊക്കെ ബേക്കാതെ പരിഹാരവന്നു കണ്ടുഹിടിതു ആ പരിഹാരവന്നു മാടിക്കൊടലു ഇല്ലിയ ഉലമാകളിലെ ഉമറാകളിലെ കാനൂണി തിളിത അവരിലെ അത് ഗൊത്തിതെ. ഈ വിഷയത്തിൽ ഇസ്ലാമിന നേതാരരു വിശേഷവാഗി ഉലമാകളു ഇസ്ലാം ധർമ്മ പണ്ഡിതരു അവർ ഇത്താരെ. ആ ഒരു തലാഖിന വിഷയത്തിൽ, വിവാഹത വിഷയത്തിൽ ബേക്കാത്ത പരിഹാരവന്നു ജനരിക ഹേളിക്കൊട്ടു ഇല്ലി ബറുവ ആ സമസ്യകളെന്നല്ല പരിഹരിച്ചുത്താരെ. ഈ 25 കോടി ജനറു വാസിസുവ ഈ ഭാരതത്തിൽ 25 കോടി ജനറു 3 തലാഖ് ഹേളുവുദില്ല. ഈ 25 കോടി ജനറല്ലി യാരദാദരു ഒന്നെരടു ജനറദു ಕೋರ್ಟಿನಲ್ಲಿ ಕೇಸ್ ಹೋಗಿರಬಹುದು. ಇಷ್ಟೊಂದು ಜನರಿರುವಾಗ ಒಂದೆರಡು ಕೇಸು ಹೋಗುವುದು ಕೋರ್ಟಿಗೆ ಹೋಗುವುದು ಅದು ವಿಶೇಷವೇನೂ ಅಲ್ಲ. ಆಗಿರುವಾಗ
ಇಸ್ಲಾಮಿನ ತಲಾಖ್ನ ಕುರಿತು ನಿಕಾಹಿನ ಕುರಿತು ಯಾವುದಾದರೂ ಒಂದು ತೀರ್ಮಾನ ಮಾಡುವುದಾದರೆ ಅದನ್ನು ಕೋರ್ಟ್ ಅಥವಾ ಪಾರ್ಲಿಮೆಂಟ್ ಅಸೆಂಬ್ಲಿ ಇವುಗಳು ನೇರ ತೀರ್ಮಾನ ಮಾಡದೆ ಇಲ್ಲಿರುವ ಉಲಮಾಗಳನ್ನು ಸಂಪರ್ಕಿಸದೆ ಮಾಡುವುದರಲ್ಲಿ ನಮಗೆ ತುಂಬ ವಿಷಮವಿದೆ. ಇಂತಹ ವಿಷಯವನ್ನು ಯಾರಾಗಲಿ, ಕೋರ್ಟ್ ಆಗಲಿ, ಸರ್ಕಾರವಾಗಲಿ ಇದಕ್ಕೆ ಕೈ ಹಾಕುವಾಗ ವಿಶೇಷವಾಗಿ ಮುಸ್ಲಿಂ ಪಂಡಿತರು ಇಲ್ಲಿ ಭಾರತದ ಎಲ್ಲ ರಾಜ್ಯಗಳಲ್ಲಿಯೂ ಬೇಕಾದಷ್ಟು ಉಲಮಾಗಳಿದ್ದಾರೆ, ಉಲಮಾಗಳನ್ನು ಮೊದಲನೆಯದಾಗಿ ಸಂಪರ್ಕಿಸಬೇಕು. ನಮ್ಮನ್ನು ಸಂಪರ್ಕಿಸಿ ನಮ್ಮತ್ರ ಆಲೋಚಿಸಿ ಅದಕ್ಕೆ ಬೇಕಾದ ಪರಿಹಾರ ಮಾಡುವುದು ಅದಾಗಿರುತ್ತದೆ ನಾವು ಉದ್ದೇಶಿಸುವುದು. ನಮ್ಮನ್ನು ಸಂಪರ್ಕಿಸಬೇಕು ಉಲಮಾಗಳನ್ನು. ಇಸ್ಲಾಂ ಧರ್ಮದಲ್ಲಿರುವ ಮುಖಂಡರು, ಉಮರಾಗಳು ಎಲ್ಲರೂ ಒಟ್ಟು ಸೇರಿ ನಾವು ಇದಕ್ಕೆ ಬೇಕಾದ ಪರಿಹಾರ, ನಮ್ಮ ಇಮಾಮ್ಗಳು ಕಿತಾಬಿನಲ್ಲಿ ಹೇಳಿದ ಪರಿಹಾರ ಇದೆ ಅದನ್ನು ಹೇಳುತ್ತೇವೆ. ಅದಿಲ್ಲದೆ ಒಂದು ಧರ್ಮದ ವಿಷಯದಲ್ಲಿ ಆಯಾ ಧರ್ಮದ ಜನರು ಅಲ್ಲದ ಅದರ ಪಂಡಿತರು ಅಲ್ಲದವರು ಅದಕ್ಕೆ ಕೈ ಹಾಕಿದರೆ ಅದು ಒಳ್ಳೆಯದಾಗುವುದಿಲ್ಲ, ಅದು ಮೋಸವಾಗುತ್ತದೆ. ಧರ್ಮದ ವಿಷಯದಲ್ಲಿ ಅದು ಮುಸ್ಲಿಂ, ಇಸ್ಲಾಂ ಧರ್ಮದ ವಿಷಯದಲ್ಲಿ ಮುಸ್ಲಿಂ ಪಂಡಿತರಾಗಿರಬೇಕು ಅದಕ್ಕೆ ಅದರ ವಿಷಯವನ್ನು ಇಲ್ಲಿ ತೀರ್ಮಾನಿಸಲು, ಅದಕ್ಕೆ ಬೇಕಾದ ನಿಯಮವನ್ನು ಹೇಳಲು ಅವರು ಕಲಿತಿದ್ದಾರೆ. ತ್ರಿವಳಿ ತಲಾಖ್ನ ವಿಷಯದಲ್ಲಿ ಒಂದೇ ಮಾತಿನಲ್ಲಿ ಮೂರು ತಲಾಖ್ ಹೇಳಿದರೆ ಅದು ತಲಾಖ್ ಆಗುತ್ತದೆಯಾ ಇಲ್ಲವಾ? ನಮ್ಮ ಮುಸ್ಲಿಂ ಪಂಡಿತರು ಎಲ್ಲರೂ ಒಕ್ಕರಣೆಯಿಂದ ಹೇಳಿದ ವಿಷಯವಾಗಿರುತ್ತದೆ. ಇಲ್ಲಿ ನಾವು ಸುನ್ನಿಗಳಾದ ಮುಸ್ಲಿಮರು, ಮತ್ತೊಂದು ವಿಭಾಗ ಇದೆ ಶಿಯಾ, ಅದು ಬೇರೆ. ಸುನ್ನಿಗಳಾದ ನಾವು, ನಮ್ಮಲ್ಲಿ ನಾಲ್ಕು ಮಜ್ಹಬ್ಗಳು, ನಾಲ್ಕು ಮಸ್ಲಕ್ಗಳು ಇವೆ: ಮಾಲಿಕಿ, ಹನಫಿ, ಶಾಫಿ, ಹಂಬಲಿ. ಈ ನಾಲ್ಕು ಮಜ್ಹಬಿನ ಉಲಮಾಗಳು ತ್ರಿವಳಿ ತಲಾಖಿನ ವಿಷಯದಲ್ಲಿ ಒಂದೇ ಮಾತಿನಲ್ಲಿ ಮೂರು ತಲಾಖ್ ಹೇಳಿದರೆ ಅದು ತಲಾಖ್ ಆಗುತ್ತದೆ, ತಲಾಖಾಗಿ ಸಿಂಧುವಾಗುತ್ತದೆ ಎಂದು ಎಲ್ಲ ಉಲಮಾಗಳು ಹೇಳಿದ್ದಾರೆ. ಇಮಾಮ್ ಮಾಲಿಕ್, ಇಮಾಮ್ ಅಬು ಹನೀಫಾ, ಇಮಾಮ್ ಶಾಫಿ, ಇಮಾಮ್ ಅಹಮದ್ ಬಿನ್ ಹಂಬಲ್ ರಲಿಯಲ್ಲಾಹು ತಾಲಾ ಅನ್ಹುಂ ಎಲ್ಲರೂ ಇದರಲ್ಲಿ ಯಾವ ಅಭಿಪ್ರಾಯ ವ್ಯತ್ಯಾಸವೂ ಇಲ್ಲ. ಒಂದೇ ಮಾತಿನಲ್ಲಿ ಮೂರು ತಲಾಖ್ ಹೇಳಿದರೆ ಅದು ತಲಾಖಾಗಿ ಅದನ್ನು ಪರಿಗಣಿಸಲ್ಪಡುತ್ತದೆ ಎಂದು ಎಲ್ಲ ಮಜ್ಹಬ್ಗಳು, ಸುನ್ನಿ ಉಲಮಾಗಳು ಎಲ್ಲರೂ. ಶಿಯಾಗಳಿಗೆ ಯಾವುದಾದರೂ ಅಭಿಪ್ರಾಯ ವ್ಯತ್ಯಾಸ ಇರಬಹುದು, ಮುಸ್ಲಿಂ ಸುನ್ನಿ ಉಲಮಾಗಳು ಎಲ್ಲರೂ ಇಮಾಮ್ ಶಾಫಿ, ಇಮಾಮ್ ಮಾಲಿಕ್, ಇಮಾಮ್ ಅಬು ಹನೀಫಾ, ಇಮಾಮ್ ಅಹಮದ್ ಬಿನ್ ಹಂಬಲ್, ಲೋಕದಲ್ಲಿರುವ ನಾಲ್ಕು ಮಜ್ಹಬ್ಗಳು ಇವ. ಈ ನಾಲ್ಕು ಮಜ್ಹಬ್ಗಳಲ್ಲೂ ಒಂದೇ ಮಾತಿನಿಂದ ತಲಾಖ್, ಮೂರು ತಲಾಖ್ ಹೇಳಿದರೆ ಅದು ಮೂರು ತಲಾಖ್ ಆಗುತ್ತದೆ. ಮತ್ತೆ ಕೆಲವರಿಗೆ ಒಂದು ಸಂಶಯ, ಕುರ್ಆನಿನಲ್ಲಿ ಹೇಳಿರುತ್ತದೆ ಅತ್ತಲಾಖ್ ಮರ್ರತಾನಿ ಫಯಂ ಸಾಕುಂ ಬಿ ಮಯರೂಫಿನ್ ನೌ ತಸ್ರೀಹುಂ ಬಿ ಎಹ್ಸಾನ್.
ಅತ್ತಲಾಕು ಮರ್ರತಾನಿ, ತಲಾಕು ಎರಡು ಬಾರಿ ಹೇಳಬೇಕು ಎಂದು. ಅತ್ತಲಾಕು ಮರ್ರತಾನಿ. ಅಪ್ಪ ಒಂದು ಆಗ ಒಂದು ಮಾತಿನಲ್ಲಿ ಒಮ್ಮೆ ಹೇಳುವಾಗ ಒಂದೇ ತಲಾಕ್ ಆಗಬೇಕು, ಮತ್ತೊಂದು ತಲಾಕು ಹೇಳುವುದಾದರೆ ಬೇರೊಂದು ಸಮಯದ ಅಲ್ಲಿ ಆಗಬೇಕು ಎಂದು ಕೆಲವರು ಇದನ್ನು ವಿವರಿಸಿದ್ದಾರೆ. ಅದು ಶರಿಯಲ್ಲ. ಕುರ್ಆನಿನ ಸೂಕ್ತಗಳು ಆಯತ್ತುಗಳು ಅದಕ್ಕೆ ಅರ್ಥ ಕೊಡುವುದು ಯಾರು? ಕುರ್ಆನನ್ನು ವಿವರಿಸುವವರು ಸೈಯದನ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಂ. ವಾನ್ಸಲ್ನ ಇಲೈಕ ಜಿಕ್ರ ಲಿತುಬಯ್ಯನ ಲಿನ್ನಾಸಿ ಮಾ ನುಜ್ಜಿಲ ಇಲೈಹಿಂ. ಕುರ್ಆನನ್ನು ನಬಿಯರಿಗೆ ನಾವು ಅವತರಿಸಿಕೊಟ್ಟಿರುತ್ತೇವೆ. ಅಲ್ಲಾಹು ಹೇಳುವುದು ಲಿತುಬಯ್ಯನ ಲಿನ್ನಾಸಿ ಮಾ ನುಜ್ಜಿಲ ಇಲೈಹಿಂ. ಆ ಕುರ್ಆನ್ ಓದಿಕೊಡುವ ಜವಾಬ್ದಾರಿ ಮಾತ್ರ ಅವಲ್ಲ ನಬಿಯವರ್ಯರಿಗೆ ಇರುವುದು, ಅದು ವ್ಯಾಖ್ಯಾನಿಸಿಕೊಡಬೇಕು. ಕುರ್ಆನ್ನ ಬಾಹ್ಯ ರೂಪ ಮಾತ್ರವಲ್ಲ, ಅದಕ್ಕೆ ಈ ಅವತೀರ್ಣವಾಗುವ ಒಂದು ಪಶ್ಚಾತ್ತಲ ಇರುತ್ತದೆ. ಆಯತು ಯಾವ ಸಮಯದಲ್ಲಿ ಅವತೀರ್ಣವಾದದ್ದು ಅದು ಕೂಡಿ ಕರೆಯಬೇಕಾಗಿ ಇರುತ್ತದೆ. ಅತ್ತಲಾಕು ಮರ್ರತಾನಿ ಫಯಂ ಸಾಕುಂ ಬಿ ಮಹರೂಫಿನ್ ಔ ತಸ್ರೀಹುಂ ಬಿ ಎಹ್ಸಾನ್. ಈ ಆಯತು ಅವತೀರ್ಣವಾದ ವಿಷಯದಲ್ಲಿ ಅಲ್ಲಾಮ ಸುಯೂತಿ ಅವರ ದುರುಲ್ ಮನ್ಸೂರ್ ಎಂಬ ಕಿತಾಬಿನಲ್ಲಿ ಹೇಳುತ್ತಾರೆ, ಅತ್ತಲಾಕು ಮರ್ರತಾನಿ ಫಯಂಸಾಕುಂ ಬಿ ಮಹರೂಫಿಂ ಔ ತಸ್ರೀಹುಂ ಬಿ ಎಹ್ಸಾನ್. ಇದು ಸೂರತುಲ್ ಬಕರಾ, ಸೂರತುಲ್ ಬಕರಾದಲ್ಲಿರುವ 221ನೇ ಆಯತು. ಇದರ ಕುರಿತು ಇಮಾಮ್ ಸುಯೂತಿ ರಲಿಯಲ್ಲಾಹು ತಾಲಾ ಹೇಳುವುದು, ಅಖರಜ ಮಾಲಿಕುಂ ಶಾಫಿಯು ವಅಬ್ದು ಬಿನು ಉಮೈದಿಂ ವತಿರ್ಮಿದಿಯು ಅಬ್ನು ಜರೀರಿನ್ ابن ابي حاتم والبيهقي في سننه عن هشام بن عروة نبيه انه قال كان الرجل اذا طلق امراته ثم ارتجعها قبل ان تنقضي عدتها كان ذلك له وان طلقها 1000 مره. ಇಷ್ಟರ ತನಕ ನಾನು ಕನ್ನಡದಲ್ಲಿ ಹೇಳಿದ್ದು, ಇಲ್ಲಿ ಮಾಧ್ಯಮದವರಿದ್ದಾರೆ ಅವರಿಗೆ ಗೊತ್ತಾಗಲಿಕ್ಕಾಗಿ ಹೇಳಿದ್ದು, ಇನ್ನೂ ಮಲಯಾಳದಲ್ಲಿ ಹೇಳುತ್ತೇನೆ. ಅಖರಜ ಮಾಲಿಕುಂ ಶಾಫಿಯು ವಅಬ್ದು ಬಿನು ಉಮೈದಿಂ ವತಿರ್ಮಿದಿಯು ಅಬ್ನು ಜರೀರಿಂ ಅಬ್ನು ಅಬಿ ಹಾತಿಮಿನ್ ವಲ್ಬೈಹಕಿಯು ಫಿ ಸುನನಿಹಿ عن هشام بن عروة عن أبيه أنه قال كان الرجل إذا طلق. إذا إمام مالك إمام شافعي عبد بن عميد ترمذي ابن جرير ابن أبي حاتم بيهقي إبرك حديث ده بلية بلية باندي دم مارانا إبرك روايتين حديث عند باندي جاهلية كالت ഒരു പുരുഷൻ അവന്റെ ഭാര്യയെ തലാക്കിയല്ലോ, ഒരു തലാക്ക് ചൊല്ലിയാൽ കുറച്ച് ആൾ കഴിയുമ്പോഴേക്ക് അവളെ മടക്കിയെടുക്കും. ഇദ്ദ തലാക്ക് നിക്കാഹ് ഇതൊക്കെ പണ്ടേ ജാഹിലിയായ കാലത്തെ ഉണ്ട്, പക്ഷെ രീതി വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. തലാക്ക് ജാഹിലിയായ കാലത്തുണ്ടായിരുന്നു, ഇദ്ദയും ഉണ്ടായിരുന്നു. ഒരു തലാഖിയല്ലി ഇദ്ദ കഴിഞ്ഞതിന് മുമ്പ് മടക്കിയെടുക്കും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ ഒരു തലാഖിയല്ലു, പിന്നെയും മടക്കിയെടുക്കും, പിന്നെയും ചെല്ലും, പിന്നെയും മടക്കിയെടുക്കും. അതെത്ര വൈൻകാന അൽഫമറ, 1000 വട്ടം തലാഖി വൈൻ തല്ലഖ അൽഫമറ,
ആയിരം വട്ടം തലാക്ക് ചൊല്ലിയാലും അങ്ങനെ തന്നെ. ആയിരം വട്ടം ചൊല്ലിയാലും പിന്നെയും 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 മടക്കിയെടുക്കുക. അങ്ങനെ ഒരവസരം ഒരു പെണ്ണുങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി സല്ലമത്തെ തങ്ങളെ അന്വേഷിച്ചും കൊണ്ട് ആയിഷ ഉമർ റളിയല്ലാഹു തആലാന്റെ പുരക്ക് വന്നു. ആയിഷ ഉമ്മയോട് പറഞ്ഞു, എന്റെ ഭർത്താവ് എന്നെ തലാക്ക് ചൊല്ലുന്നു, പിന്നെ മടക്കിയെടുക്കുന്നു, പിന്നെയും ചൊല്ലുന്നു, പിന്നെയും മടക്കിയെടുക്കുന്നു. ഇതേ പണിയാണ് അയാൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങൾ വരുന്നവരെ കാത്തിരിക്കാൻ ആയിഷ ഉമ്മ പറഞ്ഞു. അങ്ങനെ കാത്തിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങളോട് കേസ് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി സല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ വിധി വരട്ടെ പറയാ. ആയത്തിറങ്ങിയപ്പോൾ അത്തലാഖു മർറത്താനി, അത്തലാഖു മർറത്താനി, മടക്കിയെടുക്കാൻ പറ്റുന്ന തലാഖ് രണ്ട് വട്ടം മാത്രമാണ്. രണ്ടു വട്ടം തന്നെ, രണ്ട് തലാഖ്. ഇങ്ങനെ ആയിരം വട്ടം തലാഖ് ചൊല്ലിയാലും പിന്നെയും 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 മടക്കിയെടുക്കുക എന്നുള്ളത് ഇല്ല. അത്തലാഖും മറത്താനി, അത്തലാഖ് ഏത്? അത്തലാഖുന്ന ആ തലാഖ് അലിഫ്ലാം മുമ്പ് പറയപ്പെട്ട തലാഖ്. എന്താ ഇതിനു മുമ്പുള്ള നേരത്തെ 128-ാമത്തെ ആയത്തിൽ പറഞ്ഞു, തലാഖ് ചൊല്ലപ്പെട്ട പെണ്ണുങ്ങളെ സംബന്ധിച്ച് തലാഖ് ചൊല്ലപ്പെട്ടത് ഇരിക്കുന്ന പെണ്ണിനെ ഇദ്ദ കഴിയുന്നതിന് മുമ്പ് മടക്കിയെടുക്കേണ്ട അവകാശം അവരുടെ ഭർത്താക്കന്മാർക്കുണ്ട്. അത് എത്ര തലാക്ക് ചൊല്ലിയാല് മടക്കിയെടുക്കാം എന്ന് ആ ആയത്തിലില്ല. ആ ആയത്തിന്റെ വ്യാഖ്യാനവും കൂടിയാണിത്. മുഴുവനത്തുഹുന്ന അഹക്കുബി റദ്ദിഹിന്ന ഫീ ദാലിക എന്ന് പറയുമ്പോൾ, പഴയ കാലത്ത് ആയിരം തലാക്ക് ചൊല്ലിയാലും 10,000 തലാക്ക് ചൊല്ലിയാലും മടക്കിയെടുക്കുക എന്നുള്ള ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. അതാണോ എന്ന് ആ ആയത്തിൽ നിന്ന്, 228-ാമത്തെ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. തലാക്ക് ചൊല്ലിയാൽ ഭർത്താക്കന്മാർക്ക് മടക്കിയെടുക്കേണ്ടത് ഇരിക്കുന്ന ഹക്കുണ്ട് എന്ന് മാത്രമേ അതിൽ നിന്ന് മനസ്സിലാവുന്നുള്ളൂ. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ അതിന്റെ വ്യാഖ്യാനവും കൂടിയായി. അത്തലാഖ്, ആ മടക്കിയെടുക്കാൻ പറ്റുന്നതായ തലാഖ്, അത് രണ്ടു വട്ടമാണ്. രണ്ടു വട്ടം, രണ്ട് അവസരമാവട്ടെ അല്ലെങ്കിൽ ഒരേ മജ്ലിസിൽ രണ്ട് തലാഖാവട്ടെ, എന്നാലേ മടക്കിയെടുക്കാൻ പറ്റൂ. പിന്നെ എന്താ, അതിനുശേഷം മടക്കിയെടുക്കാൻ പറ്റുമോ? ഇല്ല. ഫയംസാക്കും ബിമാറൂഫ്, പിന്നെ മൂന്നാമത്തെ തലാക്ക് ചെല്ലാതെ അവളെ മടക്കിയെടുത്ത് നല്ല നിലക്ക് അവളെ കൂടെ നിർത്തുക. ഔ തസ്രീഹും ബി ഇഹ്സാൻ, അല്ലെങ്കിൽ മടക്കിയെടുക്കുന്നില്ലേ, അങ്ങനെ തന്നെ വിടുക. വിട്ടാലോ, ഇദ്ദ കഴിഞ്ഞാൽ അവളെ, അവളെന്തായി, അകന്നു, വിട്ടുപിരിഞ്ഞു, അവൾ വിട്ടുപിരിഞ്ഞു. അങ്ങനെ മടക്കിയെടുക്കാൻ പറ്റുന്നതിരിക്കുന്ന തലാക്ക് എത്ര? അത് രണ്ട്. അത് ഒരു വട്ടമോ അല്ലെങ്കിൽ രണ്ട് വട്ടമോ, അതൊക്കെ തഫ്സീറിന്റെ ഉലമാക്കൾ വിവരിച്ചിട്ടുണ്ട്. ഒരു വട്ടം ചൊല്ലിയതോ അല്ല രണ്ട് വട്ടം ചൊല്ലിയതോ, എത്രയാവട്ടെ ചൊല്ലിയത്, എത്ര വട്ടത്തിലാവട്ടെ രണ്ട് തലാക്ക് ചൊല്ലിയത്, മൂന്നാമത്തെ തലാക്ക് ചൊല്ലിയാലോ? ഫൈൻ തല്ലഖഹ, 30-ാമത്തായത്തിൽ, 230-ാമത്തായത്തിൽ പറയുന്നു, فَإِنْ طَلَّقَهَا فَلَا تَحِلُّ لَهُ مِنْ بَعْدُ حَتَّى تَنْكِحَ زَوْجًا غَيْرَهُ. മൂന്നാമത്തെ തലാക്ക് ഇല്ലാൽ പിന്നെ അതേ ഭർത്താവിനെ അവളെ മടക്കിയെടുക്കാൻ പറ്റൂല. പിന്നെയോ, അവളെ വേറൊരു ഭർത്താവിന് കെട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അവൻ തലാക്ക് ഇല്ല മാത്രമേ ഇവന് കെട്ടാൻ പറ്റൂ. ഇതൊക്കെയാണ് ജനങ്ങൾക്ക്, ഇസ്ലാമിനെ പറ്റി ദൂരെ നിന്ന് നോക്കുന്ന ആളുകൾക്ക് വരുന്ന സംശയം. മൂന്ന് തലാക്ക് ചൊല്ലിയ പെണ്ണിനെ
പിന്നെ അവൻ രണ്ടാമത് നിക്കാഹ് കഴിക്കണമെങ്കിൽ വേറെ ഒരാൾക്ക് കെട്ടിച്ചുകൊടുക്കണം എന്നുള്ളൊരു നിയമം. ഇതെന്തൊരു ക്രൂരത എന്ന് ഇവിടെ നിയമത്തിലുണ്ട്. അഞ്ച് നിയമങ്ങളുണ്ട്. ഒരാൾ മൂന്ന് തലാക്ക് അവന്റെ ഭാര്യയെ ചൊല്ലിയാൽ ചൊല്ലിയവൻ തന്നെ രണ്ടാമത് കെട്ടണമെങ്കിൽ അഞ്ച് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതത്? ഒന്ന്, ആ തലാക്ക് ചൊല്ലിയവന്റെ ഇദ്ദ കഴിയണം, കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾ നിക്കാഹ് ചെയ്യണം. ആ നിക്കാഹ് ചെയ്തവൻ തലാക്ക് ചെല്ലാൻ ഉദ്ദേശിച്ചാൽ തലാക്ക് ചെല്ലണം. തലാക്ക് ചൊല്ലിയതിന് ശേഷം ഒന്നാമത്തത് ആദ്യം തലാക്കില്ലവന്റെ ഇദ്ദ കഴിയണം, രണ്ടാമതൊരുത്തൻ നിക്കാഹ് ചെയ്യണം അവൻ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ. എന്നിട്ട് അവനും അവളുമായി രണ്ടാമത്തെ ഭർത്താവും അവളുമായി സംയോഗമുണ്ടാവണം. എന്നിട്ട് അവൻ തലാക്ക് ചെല്ലാൻ ഉദ്ദേശിച്ചാൽ ചെല്ലണം, ചെല്ലിയിട്ട് അവന്റെ ഇദ്ദയും കൂടി കഴിയണം. കഴിഞ്ഞാൽ ആദ്യത്തവൻ നിക്കാഹ് ചെയ്യാം. ഈ അഞ്ച് നിയമങ്ങൾ ഇജ്മാഅടെ മദ്ഹബുകളുടെ ഇടയിൽ യാതൊരു ഖിലാഫും ഇല്ലാത്തതാണ്. മദ്ഹബ് അല്ലാത്തവരുടെ ഇടയിൽ എന്തില്ല? അതായത് മദ്ഹബ് ഉണ്ടാകുന്നതിന് മുമ്പുണ്ടായവരുടെ മക്കൾ അവരുടെയിലും ഖിലാഫ് ഇല്ലാത്തതാണ് ഈ അഞ്ച് നിയമങ്ങൾ. ഇതിനെ സംബന്ധിച്ചാണ് ഒന്ന് ഇസ്ലാമിന്റെ നിയമം വളരെ കടുപ്പമായി പോയി എന്ന് പറയുന്നത്. ഭയങ്കരം കടുപ്പായി പോയി. അപ്പൊ മൂന്ന് തലാക്ക് നൽകിയിട്ടുള്ളൊരു വിഷയം തന്നെ വേണ്ടെന്ന് വെച്ചാലോ? ഈ കടുപ്പൊന്നും വരാനില്ലല്ലോ. ഇതെന്തൊരു നിയമമാണ്! അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിക്കാഹ് ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കുന്ന വിഷയമാണ്. നിക്കാഹ് കഴിക്കണം, പെണ്ണുങ്ങളെ നിക്കാഹ് ചെയ്തോ, തസവ്വജു തനാക്കഹു തനാസലു, നിങ്ങൾ നിക്കാഹ് ചെയ്തോ, സന്താനം പെരുകട്ടെ. അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സന്താനമുണ്ടായിക്കോ, നിക്കാഹ് ചെയ്തോ. നിക്കാഹ് അംബിയ എന്റെ സുന്നത്താണ്, എന്റെ മുമ്പുള്ള അംബിയാക്കളുടെയും നടപടിയാണ് എന്ന് സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്റെ ഈ നടപടിയെ തൊട്ട് ആരാണോ തിരിഞ്ഞു കളയുന്നത് അവൻ നമ്മളിൽ പെട്ടവനല്ല, അവൻ നിക്കാഹ് വേണം എന്ന് പറഞ്ഞു. തലാഖോ? തലാഖ് ഉണ്ട്, ഒരു നിയമമുണ്ട്, പക്ഷെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല ഇസ്ലാം. തലാഖ് ഇല്ലെങ്കിൽ വിഷമാവും. എന്താ, ഒരാളൊരു പെണ്ണിട്ടി, പെണ്ണിട്ടിട്ട് അവന്റെയും അവളുടെയും സ്വഭാവം ഒത്തുപോകുന്നില്ല, അവന്റെയും അവളുടെയും സ്വഭാവം ഒത്തുപോകുന്നില്ല. സ്വഭാവം എന്നുള്ളത് അങ്ങനെയാണ്, ഒരാൾക്ക് പിടിച്ചാ പിന്നെ ഒരാൾക്ക് പിടിച്ചോളണം എന്നില്ല. ഒരു പെണ്ണും ഒരു ആണുമായിട്ട് നിക്കാഹ് കഴിഞ്ഞു, ഒരു വിധത്തിലും അവര് ഒത്തുപോകുന്നില്ല. ആ ഒത്തുപോകാതെയാവുമ്പോൾ തലാക്ക് പാടില്ല. അവര് ബാക്കി പറഞ്ഞ തലാക്ക് തന്നെയാണത്. ഒന്നോ രണ്ടോ തലാക്കല്ല പെട്ടവള്, മടക്കിയെടുക്കാൻ പറ്റുന്ന തലാക്ക്. ആ ചെല്ലപ്പെട്ടവളെ തമാശക്ക് മടക്കിയെടുത്തു, എന്നാലും അത് കാര്യം തന്നെ. എന്താ, ഇതിവിടെ കളിക്കാനുള്ളതല്ല, വളരെയധികം ശ്രദ്ധിക്കണം. തമാശ പറയാനുള്ളതല്ല തലാഖ് എന്ന ലഫ്ദ്, അത് ശ്രദ്ധിക്കണം. തലാഖ് എന്ന ശബ്ദം ഇവിടെ കേൾക്കരുത്. അതേപോലെ മൂന്ന് തലാഖ് ചെല്ലപ്പെട്ട പെണ്ണ്, അവളെ രണ്ടാമത് ഇവന് കിട്ടണമെങ്കിൽ അവൻ അവന്റെ ഇദ്ദ കഴിഞ്ഞ് വേറൊരാൾ കെട്ടി അവൻ സംയോഗം ചെയ്ത് അവൻ തലാക്കിയില്ല, അവന്റെ ഇദ്ദ കഴിഞ്ഞാൽ മാത്രമേ ആദ്യത്തവന് കെട്ടാൻ പറ്റും. ഈ നിയമം മുസ്ലിം അറിഞ്ഞിരിക്കണം. അറിഞ്ഞാൽ അവൻ പേടിക്കും, മൂന്ന് തലാക്കിയെല്ലാം പാടില്ല, മൂന്ന് തലാക്കിയില്ലാൽ തിരിച്ചു കിട്ടാൻ വളരെ പ്രയാസമുണ്ട്. എന്തിന് ഈ നിയമം വെച്ചു? നമ്മളെ കിതാബുകൾക്കാണ് തൻഫീറൻ അനി ത്വലാഖ്, തലാഖിനെ തുള്ളി ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി, തലാക്ക് ഇവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടി. മൂന്ന് തലാക്ക് ചെല്ലുമ്പോൾ ശ്രദ്ധിക്കണം, അതിനുവേണ്ടിയാണ് ഈ നിയമം വെച്ചത്. മൂന്ന് തലാക്ക് നീ ചെല്ലിയോ, അവളെ നിനക്ക് കിട്ടണമെങ്കിൽ വളരെയധികം പ്രയാസമുണ്ട്, ജാഗ്രത.
ജാഗ്രത പാലിക്കണം. അതിനുവേണ്ടിയാണ് ഈ നിയമം വെച്ചത്. തലാക്ക് വെറുതെ ഇസ്ലാമിൽ ഇങ്ങനെ തലാക്ക് ചൊല്ലിക്കൊണ്ടുപോകുമ്പോ എന്നറിഞ്ഞിട്ട് അങ്ങനൊന്നും പറയുന്നില്ല. തലാക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ഒരു പെണ്ണിന്റെ സ്വഭാവം മോശമായാൽ അവിടെ എന്താണ് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്? എന്താ പറയുന്നത്? വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന ഫഇളൂഹുന്ന, വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന ഫഇളൂഹുന്ന, പെണ്ണുങ്ങളെ വെക്കുന്ന അനുസരണക്കേട് നിങ്ങൾ മനസ്സിലാക്കിയാൽ പെണ്ണ് പറഞ്ഞ പോലെ കേൾക്കുന്നില്ല, വിളിച്ചാ വരുന്നില്ല, എന്റെ പരക്ക് പറഞ്ഞെന്ന് പറഞ്ഞാൽ വരുന്നില്ല, നീ ഇവിടെ തന്നെ വന്ന് താമസിക്കണം, ഞാൻ നിന്റെ പരക്ക് വരുന്നില്ല എന്ന് പറയും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കുറെ വിഷയങ്ങളുണ്ട്. നമ്മൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള പല പാളിച്ചകളുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനെ ഈ തലാഖിന്റെ നിക്കാഹിന്റെ നിയമത്തെ അതിനെ ശ്രദ്ധിക്കാതെ അതിനെ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്. അതാണ് മറ്റുള്ളവർ പുറത്തു നിന്ന് നോക്കിയിട്ട് ഇത് പെണ്ണുങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് എന്ന് അവർ പറയുന്നത്. നമ്മൾ ശരിക്കും ഈ നിയമം പാലിച്ചാലോ ആർക്കും ഒന്നും പറയാനുണ്ടാവൂല. വല്ലാത്തി തഖാഫൂന നുഷൂസഹുന്ന ഫഇളൂഹുന്ന, പെണ്ണ് പറയുന്നു ഞാൻ നിങ്ങളെ പുറക്ക് വരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചടുത്തേക്ക് ഞാൻ വരുന്നില്ല, ഇവിടെ അനുസരണക്കേടാ, അല്ലെങ്കിൽ നിങ്ങൾ എന്റെ ശരീരം തുടരുത് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തലാക്കലല്ല, ഗുൽമാലാക്കലല്ല, ഫഇളൂഹുന്ന. പെണ്ണുങ്ങൾക്ക് വേണം എന്ന് പറയണോ? എങ്ങനെ അവളെ ഉപദേശിക്ക, ഭാര്യയും ഭർത്താവും നല്ല നിലക്ക് ജീവിക്കണമെന്നാണ് അള്ളാഹുവിന്റെ ദീന് പഠിപ്പിക്കുന്നത്. ഭാര്യയും ഭർത്താവും നല്ല യോജിച്ചിട്ട് വേണം, നമ്മളിൽ മക്കൾ ഉണ്ടാവണം, അവർ നന്നാവണം, ഇങ്ങനെയൊക്കെ ഉപദേശിക്കാം. ആ ഉപദേശം പലിച്ചില്ലെങ്കിലോ ഉഹ്ജുറൂഹുന്ന ഫിൽ മളാജിഇ, കിടക്കുന്ന സ്ഥലം മാറ്റുക. ഒരു ബെഡിൽ കിടക്കണ്ട, ബെഡ് മാറ്റിയാൽ മതി, പുരയിൽ നിന്ന് പുറപ്പെട്ട് പോകരുത്, പുരന്റെ അകത്ത് തന്നെ. എന്തിനാ? അവൾക്ക് ബേജാറായിട്ട് ഭർത്താവിന്റെ അടുത്ത് വരാൻ സാധിക്കണം. ബെഡ് മാറ്റുക. ചിലർ ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞ് ബെഡും മാറ്റണ്ട, അങ്ങോട്ട് തിരിഞ്ഞു കിടന്നാൽ മതി, തിരിഞ്ഞു കിടക്കുമ്പോൾ അവർക്ക് ബേജാറാവും, ഓ എന്നെ ചോദിച്ചോ നന്നാവും. അതും മതിയായില്ല എങ്കിൽ വേറെ ബെഡിൽ കിടക്കുക. എന്നിട്ടും അവൾ അനുസരിക്കുന്നില്ല. എന്നാലോ ഒതിരി പോകുന്ന ചെറിയ അടി കൊടുക്കുക. വല്ലാതെ വേദനിക്കുന്ന, എല്ല് പൊട്ടുന്ന, തൊലി പൊട്ടുന്ന, ചോര വരുന്ന അടിയൊന്നും അടിക്കാൻ പാടില്ല. പിന്നെ കൈകൊണ്ട് ചെറിയ അടി, അപ്പൊ എന്താക്കും? ഓ എന്നെ ഭർത്താവ് അടിക്കണ്ട, അത്രത്തോളം ഞാൻ ആയിപ്പോയോ, വലിയ അടിയൊന്നും അടിക്കാൻ പാടില്ല. അങ്ങനെ ഫൈൻ അത്താനക്കും ഫലാ തബൂ അലൈഹിന്ന സബീല, ഇത്രയാവുമ്പോൾ പെണ്ണനുസരിച്ച് സ്വീകരിച്ചു, നന്നായി, പിന്നെ വേറെ മാർഗം തേടേണ്ട ആവശ്യമില്ല. പിന്നെയും തുടർന്ന് അങ്ങോട്ട് പറയുന്നു, വൈൻ ഖിഫ്തും ശിഖാക ബൈനഹിമാ ഫബഅസു ഹകമൻ മിൻ അഹ്ലിഹി വഹകമൻ മിൻ അഹ്ലിഹാ യുരീദാ ഇസ്ലാഹ യുവഫിഖില്ലാഹു ബൈനഹുമാ. എന്നിട്ടും അവർ നന്നാവുന്നില്ല എങ്കിൽ ആണിന്റെ ഭാഗത്തിന് മധ്യസ്ഥനെയും പെണ്ണിന്റെ ഭാഗത്തിന് മധ്യസ്ഥനെയും നല്ല ബുദ്ധിയുള്ള, ആത്മാർത്ഥതയുള്ള, നിഷ്പക്ഷം പാലിക്കുന്ന ഒരു മധ്യസ്ഥന്മാർ, രണ്ടാ ഭാഗത്ത് ഓരോരാൾ എടുക്കുക. എടുത്തിട്ട് പെണ്ണിനോട് എന്താണ് കാര്യമൊക്കെ അന്വേഷിക്കുക. ആണിന്റെ ഭാഗത്തെടുത്ത് ആണിനോട് എന്താ രഹസ്യമൊക്കെ അന്വേഷിച്ചിട്ട് അവർ മനസ്സിലാക്കും. അപ്പൊ അവർക്ക് നല്ല ബുദ്ധിയുള്ള, തൻ്റെ ഇടമുള്ള, നിഷ്പക്ഷതയുള്ള, നീതിയുള്ള മധ്യസ്ഥന്മാരാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇത് യോജിപ്പിക്കാം. അതിനുവേണ്ടി ശ്രമം നടത്തുക. അങ്ങനെ യോജിപ്പിക്കാനും സാധിക്കുന്നില്ലേ, അപ്പം തീയാ തലാഖ്. ഇല്ല, ഇത് ആണിനെയും പെണ്ണിനെയും ഒരിക്കലും യോജിപ്പിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലായിപ്പോയിട്ടുണ്ട്. ഇത് ഇന്ന് യോജിച്ചാൽ നാളെന്താവും? പൊട്ടും, വെറുതെയാവും പണി. ഒരിക്കലും ഇവർ യോജിച്ചു വരികയില്ല എന്ന് മധ്യസ്ഥന്മാർക്ക് കണ്ടാൽ ആ സമയത്ത് എന്ത് ചെയ്യുക? അവനെ കൊണ്ട് തലാക്ക് ഇല്ലിക്കുക, അല്ലെങ്കിൽ അവന്റെ കാര്യം അവന്റെ ഭാഗത്തുള്ള ആ മധ്യസ്ഥൻ ഏറ്റെടുത്ത് അവൻ തലാക്കിയല്ല.
ഈ തലാഖ് വുജൂബായിട്ട് വരും, കഡ്ഡായമായിട്ട് വരും. സുന്നത്തല്ല, ജായിസല്ല, വുജൂബായ തലാഖ്. മധ്യസ്ഥന്മാര് ഈ ഒരവസ്ഥയിലെത്തിയാൽ അവ തലാഖിയിൽ വുജൂബാവും. ഇങ്ങനെ തലാഖിന് കുറെ നിയമം വെച്ചിട്ടുണ്ട്, ഈ നിയമമൊന്നും പാലിക്കുന്നില്ല. ഈ നിയമം പാലിക്കാതെ ഒരാൾ തലാഖിയില്ലാലോ? ഒമ്മൻ യതഅദ്ദ ഹുദൂദ അല്ലാഹി ഫഖദ ളമ നഫ്സഹു. അല്ലാഹുവിന്റെ നിയമത്തെ മറികടന്നാൽ, അല്ലാഹുവിന്റെ നിയമം എന്താ? അല്ലാഹ് ദീനിലുണ്ട് കുറെ നിയമങ്ങൾ. തലാഖ് ചൊല്ലുന്നത് എത്ര അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തലാഖ് ചൊല്ലുമ്പോഴേക്ക് പെണ്ണിന് ഹൈലുണ്ടാവാൻ പാടില്ല. പെണ്ണിന് പേറ്റ് ചോരയുള്ള സമയത്ത് തലാഖ് ചൊല്ലാൻ പാടില്ല. ഹൈലുള്ള സമയത്ത് പെണ്ണിനെ തലാഖ് ചൊല്ലാൻ പാടില്ല. ഇത് ചിന്തിക്കാറുണ്ടോ? ദേഷ്യം പിടിച്ച തലാഖ് ചൊല്ലുന്ന ആള് പെണ്ണിന് ഹൈലുണ്ട, ദേഷ്യം പിടിച്ച് ഞാൻ തലാഖ് ചൊല്ലേ, അവൾക്ക് ഹൈലുണ്ടോ? അതറിയണം. പേറ്റ് ചോരയുണ്ടോ? അതറിയണം. ഹൈല് ചോരയും പേറ്റ് ചോരയും ഉള്ള സമയത്ത് പെണ്ണിനെ തലാഖ് ചൊല്ലാൻ പാടില്ല, ഹറാമാണ്. തലാഖ് ചൊല്ലിയാലോ അത് തലാഖാവും, അതിനെ തലാഖായിട്ട് പരിഗണിക്കും. തലാഖ് ചൊല്ലാൻ പാടില്ല, ഹറാമാണ്, ഹറാമോടുകൂടി തലാഖായി. അപ്പൊ തലാഖ് ചൊല്ലുമ്പോൾ ഹൈലുണ്ടോ പേറ്റ് ചോരയുണ്ടോ നോക്കണം. അത് മാത്രമല്ല, അപ്പൊ തലാഖിലുണ്ടത് ഹൈദില്ലാത്ത ശുദ്ധിയുള്ള സമയത്ത് ആവണം. അതോടുകൂടി എന്താവണം? ഹൈല് ശുദ്ധിയായതിനു ശേഷം ഭാര്യയും ഭർത്താവുമായി സംയോഗം നടന്നിട്ടുണ്ടെങ്കിൽ ആ ശുദ്ധിയിൽ തലാഖെല്ലാം പാടില്ല, ഹറാമാണ്. ആ ശുദ്ധിയിൽ തലാഖെല്ലാം പാടില്ല. അപ്പൊ ഹൈദില്ലാത്ത സമയമാണ്, അവളും അവനുമായി ബന്ധപ്പെട്ടു, സംയോഗം നടന്നു, എന്നിട്ട് തലാഖല്ല, ഹറാമാണ്. ഹറാമാണ് തലാഖാവും. അത് ഏതുവരെ തലാഖെല്ലാം പാടില്ല? അവൾക്ക് ഗർഭമുണ്ടോ എന്ന് വ്യക്തമാവുന്നത് വരെ. ഗർഭമുണ്ടെന്ന് വ്യക്തമായി കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യാ? തലാഖ് ചൊല്ലാം. എന്താ, ഗർഭമുണ്ടോ ഇല്ലേ എന്ന് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ തലാക്ക് ചൊല്ലിയതിനു ശേഷം അവൾക്ക് ഗർഭമുണ്ട് എന്ന് അറിഞ്ഞാൽ, ഹാ ഞാൻ ഗർഭമുള്ള എന്റെ വക്കെന്ന് ഗർഭം ചുമന്ന് പെണ്ണിന് തലാക്ക് ചൊല്ലിപ്പോയാലോ എന്നൊരു ഖേദം വരും അവിടെ. അറിഞ്ഞതിന് ശേഷം പിന്നെ ഖേദം വരാനില്ലല്ലോ. അങ്ങനെ തലാക്ക് ചെല്ലണമെങ്കിൽ നിയമമുണ്ട്. അങ്ങനെ ശുദ്ധിയുള്ള അവസരമാവണം. ഒരു ശുദ്ധിയിൽ ഒരു തലാക്ക് ചൊല്ലുക, ഒന്ന്. അതാണ് ഇസ്ലാം കൽപ്പിക്കുന്ന ശരിയായ രീതി, സുന്നത്തായ രീതി. പിന്നെയും തലാക്ക് ചൊല്ലണമെന്നുണ്ടെങ്കിൽ ഹൈദ് വന്ന് ശുദ്ധിയായതിന് ശേഷം പിന്നൊരു തലാക്ക് ചൊല്ലാം, പിന്നൊരു തലാക്ക് ചൊല്ലാം. അതും ശുദ്ധിയായ, ആ ശുദ്ധിയും കഴിഞ്ഞ് ഹൈദ് വന്ന് മൂന്നാമത്തെ ശുദ്ധി, മൂന്നാമത്തെ ശുദ്ധിയിൽ തലാക്ക് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒരു തലാക്ക്. എന്തിനാ ഇത് വെച്ചത്? ഇങ്ങനെ ആലോചിക്കാനുള്ളതിരിക്കുന്ന സമയമാണ്, ആലോചിക്കണം. തലാക്ക് ചെല്ലിയതിനെ മുന്നോട്ടെടുക്കുകയോ അല്ല തിരിച്ചെടുക്കുകയോ. ഒരു തലാക്ക് ചെല്ലിയാൽ സംയോഗം നടന്ന പെണ്ണാണെങ്കിൽ അവളെ ഇദ്ദ കഴിയുന്നതിന് മുമ്പ് തിരിച്ചെടുക്കാം. ഇദ്ദ ഹൈലുള്ള പെണ്ണാണെങ്കിൽ ശുദ്ധിയുള്ള സമയത്ത് തലാക്ക് ചൊല്ലണം. അവളെ മൂന്നാമത്തെ ഹൈദിൽ അവൾ തുടങ്ങുമ്പോൾ അവളെ ഇദ്ദ കഴിഞ്ഞു, അതിനു മുമ്പ് മടക്കിയെടുക്കാം. രണ്ടു തലാക്ക് എല്ലാവരും മടക്കിയെടുക്കാം, മൂന്ന് ചൊല്ലിയാൽ മടക്കിയെടുക്കാൻ പറ്റുകയില്ല. അങ്ങനെ തലാക്കിന് നിയമമുണ്ട്. ഈ നിയമമൊന്നും പാലിക്കാതെ ഒരാള് ഒറ്റടിക്ക് മൂന്ന് തലാക്ക് ചൊല്ലി, നിന്നെ ഞാൻ മൂന്ന് തലാക്കും ചൊല്ലി എന്ന് ഒരു മനുഷ്യൻ പറഞ്ഞാൽ അവന്റെ വിധി എന്താണ്? തലാക്കില് രണ്ട് ജാതി തലാക്കുണ്ട്, ഒന്ന് തലാക്ക് സുന്നി, ഒന്ന് ബിദഅ.
ഒന്ന് സുന്നിയായ തലാക്ക്, പിന്നൊന്ന് ബിദഅിയായ തലാക്ക്. എന്താ സുന്നിയായ തലാക്ക്, ബിദഅിയായ തലാക്ക്? സുന്നി തന്നെ സുന്നി ചെയ്യുന്ന തലാക്ക്, ബിദഅിയെ ബിദഅത്തിന്റെ ആള് ചെയ്യുന്ന തലാക്ക്. അങ്ങനെയാ? അങ്ങനെയല്ല. സുന്നി ബിദഅി ഇങ്ങനെ രണ്ട് തരം തലാക്ക്. അല്ല, മൂന്നാമത്തൊന്നുണ്ട്, സുന്നിയുമല്ല ബിദഅിയുമല്ല, അങ്ങനെയുമുണ്ട്. തലാക്ക് സുന്നി, തലാക്ക് ബിദഅി. ഈ രണ്ട് തലാക്ക് എന്താണ്? തലാക്ക് ബിദഅി എന്ന് പറഞ്ഞാൽ തലാക്ക് ചൊല്ലി പക്ഷെ ഹറാമായത്. ഉദാഹരണത്തിന്, പെണ്ണിനെ ഹൈദുള്ള സമയത്ത് തലാക്ക് ചൊല്ലിയാൽ അത് ഹറാമാണ്. ഹറാം അവരുടെ തലാക്കാവും, അത് തലാക്ക് ബിദഅി. ഒരു പെണ്ണിന് ശുദ്ധിയുണ്ട്, ആ ശുദ്ധിയിൽ ഭർത്താവ് സംയോഗം ചെയ്തിട്ടുണ്ട് അവൾക്ക്, ആ ശുദ്ധിയിൽ തലാക്ക് ചൊല്ലിയാൽ ഹറാമായി, അത് ബിദഅിയാണ്. ബിദഅിയാണ് സംയോഗം നടക്കാത്ത ശുദ്ധിയിൽ ചെല്ലുന്ന തലാക്ക്, അത് സുന്നിയാണ്, അത് സുന്നിയാണ്. പ്രായം തികയാത്ത ഒരു പെണ്ണിനെ ഒരാൾ നിക്കാഹ് ചെയ്തു, അവളുമായി സംയോഗം നടന്നിട്ടേ ഇല്ല, അവളെ തലാക്കിയല്ലേ? അല്ലെങ്കിൽ ഇനി ഹൈലുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയില്ലാത്ത, ഹൈലൊക്കെ ബന്ധായി പോയിട്ടുണ്ട്, ഇനി ഹൈലില്ല, 62 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ളൊരു പെണ്ണിനെ തലാക്കിയല്ലേ? അത് സുന്നിയുമല്ല ബിദഅിയുമല്ല എന്ന് ഇങ്ങനെ തലാക്കിനെ രണ്ട് മൂന്ന് തരം ഓഹരി വെച്ചിട്ടുണ്ട് ഫുഖഹ. ഈ തലാക്ക് ബിദഅി, അതിൽ മൂന്ന് തലാക്ക് ഒറ്റയടിക്ക് ചൊല്ലിയാൽ തലാക്ക് ബിദഅി ആവുമോ ഇല്ലേ? തലാക്ക് ബിദഅി ആവുമോ അല്ല തലാക്ക് സുന്നിയാവുമോ? തലാക്ക് ബിദഅി ആയാലും സുന്നിയായാലും മൂന്ന് തലാക്ക് ചൊല്ലിയാൽ അത് തലാക്ക് തന്നെയാണ്, തലാക്കാവും. അതൊന്നിരിക്കലോ സുന്നി അല്ലെങ്കിൽ ബിദഅി. തലാക്ക് തലാക്ക് തന്നെ, അതിലെന്തില്ല, ഖിലാഫില്ല. പിന്നെ തലാക്ക് ബിദഅി അല്ല, സുന്നിയാണ് തലാക്ക് ബിദഅി അല്ല. മൂന്ന് തലാക്ക് ഒന്നിച്ച് ചൊല്ലൽ ഹറാമില്ല, അത് ബിദഅി അല്ല എന്നാണ് ഷാഫി മദ്ഹബ്. ഹനഫി, ഹംബലി, മാലിക്കി ഈ മൂന്ന് മദ്ഹബുകളിലും മൂന്ന് തലാക്ക് ഒറ്റ കലിമത്ത്, ഒറ്റ വാക്കുകൊണ്ട് മൂന്ന് തലാക്ക് ഒരാൾ ചൊല്ലിയാൽ അത് തലാക്ക് ബിദഅിയാണ്, തലാക്ക് ബിദഅിയാണ്. ബിദഅി ആണെങ്കിലും അത് തലാക്ക് തന്നെ ആണ്, തലാക്ക് തന്നെ. തലാക്ക് ആണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇത് ഷാഫി മദ്ഹബിലുണ്ട്, തലാക്കാണ് മൂന്ന് ഒറ്റയടിക്ക് ചൊല്ലിയാ, പക്ഷെ ബിദഅി അല്ല. ഹനഫി മദ്ഹബിലുണ്ട്, മൂന്ന് തലാക്ക് ഒറ്റ വാക്കുകൊണ്ട് ചൊല്ലിയാ തലാക്കാണ്, പക്ഷെ ബിദഅിയാണ്. ബിദഅിയാലും തലാക്ക് തലാക്ക് തന്നെ. അവരെ ഹംബലിയിലും മാലിക്കിയിലും ബിദഅിയാണ്, തലാക്ക് തന്നെയാണ്. മൂന്ന് തലാക്കില്ല, തലാക്ക് തന്നെ. മൂന്ന് തലാക്ക് ചൊല്ലിയ പെണ്ണിനെ ആ ഭർത്താവിന് മൂന്നായിട്ടില്ല എന്ന് മടക്കി കൊടുത്താൽ അത് ഭാര്യനെയും ഭർത്താവിനെയും അല്ല ഒരുമിച്ച് കൂട്ടുന്നത്. പിന്നെയോ, അന്യവര് ആണിനെയും അന്യവര് പെണ്ണിനെയും വ്യഭിചാരത്തിന് വേണ്ടി കൂട്ടിക്കൊടുത്തതുപോലെയാവും. മൂന്ന് തലാക്ക് ഇല്ലയാളോടുള്ള ഒരു ദയ കൊണ്ടല്ല പറയുന്നത് മൂന്ന് തലാക്കാവും ഒരുമിച്ചുകൂടാൻ പാടില്ല എന്ന്, ദയയില്ലാതെ പറയുന്നതല്ല, ദയയില്ലാതെ പറയുന്നതല്ല. ഒരുമിച്ച് കൂടാം എന്ന് ദയ കാണിച്ചാൽ അതും ശരിയാവുകയില്ല. പിന്നെയോ, മൂന്ന് തലാക്ക് ഒറ്റ വാക്കിൽ തന്നെ മൂന്ന് തലാക്ക് ചൊല്ലിയാൽ അത് തലാക്ക് തന്നെയാണ്, അവര് രണ്ടാളും അന്യരായി, അവരെ പിന്നെ ഒരുമിച്ച് കൂടി കൂട്ടിയാൽ
വ്യഭിചാരത്തിന് വേണ്ടി കൂട്ടിക്കൊടുത്തത് പോലെയായി. മഹാപാപമാണ്. ബിദഅയായതുകൊണ്ട് തലാഖ് അത് ആവുകയില്ല എന്നില്ല. ബിദഅയായതിനോട് കൂടെ അത് തലാഖ് തന്നെയാണ്. നമ്മൾക്കിവിടെ നമ്മളെ നിയമം, ഈ ഇന്ത്യയിൽ ഭാരതത്തിൽ പാർക്കുന്ന നമ്മൾക്ക്, മുസ്ലിമീങ്ങൾക്ക്, സുന്നികളായ മുസ്ലിമീങ്ങൾക്ക്, ഷിയ അല്ലാത്തവർക്ക്, നമ്മൾക്ക് അവകാശമുണ്ടിവിടെ. എന്ത്? ഇന്ത്യയുടെ ഭരണഘടന. ആ ഭരണഘടന അനുസരിച്ചുള്ള ഇരിക്കുന്ന മുസ്ലിം പേഴ്സണൽ ലോ, അതിന് നമ്മൾക്ക് കിട്ടേണ്ടത് ഇരിക്കുന്ന വിധി ഏതാണ്? നമ്മളെ ഷാഫി മദ്ഹബിന്റെ മിൻഹാജ് എന്ന കിതാബ്. ആ കിതാബിന്റെ വ്യാഖ്യാനമാണ് തുഹ്ഫയും നിഹായയും മുഗ്നിയും മറ്റുമെല്ലാം. അത് പ്രകാരം ഹനഫി മദ്ഹബിലുള്ളതിരിക്കുന്ന ഹിദായ, അതുപോലെ തന്നെ ഫത്താവ ആലംഗീരിയ, ഇതിലുള്ള മസ്അലയാണ്. ഇത് നമ്മളുടെ അവകാശമാണ്. ഇവിടെ ഇതിൽ മാറ്റം വരുത്തുമ്പോൾ സ്വന്തം ചിന്തിച്ചവൻ നമ്മളോട് ചോദിക്കണം, ഉലമാക്കളോട്. ഷാഫികളായ ഹനഫികളായ ഉലമാനോട് മുഷാവർ ചെയ്തിട്ട് വേണം ഇവിടെ തീരുമാനിക്കണമെങ്കിൽ. നോക്ക്, ഹനഫി മദ്ഹബിന്റെ കിതാബ് ഫത്താവ ആലംഗീരിയ, ആലംഗീരിയാന്റെ ഇബാറത്ത്. ഇതാ ഫത്താവ ആലംഗീരിയിൽ പറയുന്നു, ഇവിടെ തലാഖ് വാഹിദത്തിയും. ഇതെന്താണ്? ഇത് ബിദഈ എന്ന് പറഞ്ഞു. ബിദഈലി രണ്ട് തരമുണ്ട്. അതിൽ ഒന്നാണേത് യഊദീരൽ അദദി, എണ്ണം കൊള്ള നോക്കിയിട്ട് ബിദഈ. അത് അയ്യു തല്ലിഖഹ സലാസൻ ഫീ തുഹുരിം വാഹിദിൻ, ഒറ്റ ശുദ്ധിയിൽ. മൂന്ന് ശുദ്ധിയിൽ, മൂന്ന് അല്ല, ഒറ്റ ശുദ്ധിയിൽ ചെല്ല. പിന്നെ ബി കലിമത്തിയും വാഹിദത്തിയും, ഒറ്റ വാക്കുകൊണ്ട്. ഔ ബി കലിമാത്തി മുതഫദിഖത്തിൻ, അല്ല മൂന്ന് പ്രാവശ്യമായിട്ട്, ഒറ്റ വാക്കുകൊണ്ടോ അല്ല മൂന്ന് പ്രാവശ്യമോ. ഇങ്ങനെ ചെല്ലിയാൽ ആ തലാഖ് എന്താണ്? ഫൈദാ ഫഅല ദാലിക വഖഅ തലാഖ് വകാന അസിയാ. ഇത് ചെയ്താൽ തലാഖ് തലാഖ് തന്നെ ആയി, തലാഖായിട്ട് ഇതിനെ പരിഗണിക്കപ്പെടുന്നു. പക്ഷെ ഒറ്റ വാക്കിൽ മൂന്ന് തലാഖ് ചൊല്ലിയത് കൊണ്ട് അവൻ കുറ്റം ചെയ്തവനായി എന്ന് ഹനഫി മദ്ഹബ്. ഫത്താവ ആലംഗീരിയാന്റെ ഒന്നാമത്തെ ജുസാണ് അതിന്റെ 349-ാമത്തെ പേജ്, ഫത്താവ ആലംഗീരിയ. ഇതേപോലെ ഹനഫി മദ്ഹബിന്റെ ഹിദായയിലും ഉണ്ട്. ഹനഫി മദ്ഹബിന്റെ ഹിദായയിലും മൂന്ന് തലാഖ് ഒറ്റ വാക്കുകൊണ്ട് ചൊല്ലിയാൽ അത് തലാഖ് തന്നെയാണ്. ഇനി ഷാഫി മദ്ഹബിന്റെ കിതാബുണ്ട് ത്വഹ്ഫ, ത്വഹ്ഫീൽ മിൻഹാജിൽ പറയുന്ന മസല, അതിനെ ത്വഹ്ഫ വേണം പോലെ വിവരിക്കുന്നു. ഇതൊന്ന് നല്ല പോലെ മനസ്സിലാക്കേണ്ട വിഷയമാണ്. അത് ഞാൻ പറയാം. വലാ യഹ്റുമു ജമ്മു തലാഖി സലാസി, ഇതാ ത്വഹ്ഫ പറയുന്നു. വലാ യഹ്റുമു ജമ്മു തലാഖി സലാസി, മൂന്ന് തലാഖ് ഒറ്റയടിക്ക് ചെല്ലൽ ഹറാമില്ല. ഹനഫി മദബിൽ ഹറാം, അത് ബിദഈ എന്ന് പറഞ്ഞു. ബിദഈ ആണെങ്കിലും തലാഖ് തലാഖ് തന്നെ. മാലിക് മദബിലും ബിദഈ, അത് തലാഖ് തന്നെ. ഹംബലി മദ്ഹബും അങ്ങനെ തന്നെ, തലാഖ് തന്നെ. അത് മൂന്ന് തലാഖ് ഒറ്റയടിക്ക് ചൊല്ലിയാൽ അത് മൂന്ന് തലാഖാവും. എന്താ? ഉവൈമിറുൽ ഇജ്ലാനി എന്നൊരു സഹാബി, അയാളും അയാളെ ഭാര്യയുമായിട്ട് പ്രശ്നമുണ്ടായി. ആ പ്രശ്നമുണ്ടായി, ഇയാള് ഭാര്യയെ സംബന്ധിച്ച് അവള് വ്യഭിചരിച്ചു എന്ന് ആരോപിച്ചു. ആര്? ഉവൈമിറുൽ ഇജ്ലാനി. അവള് ഞാനത് ചെയ്തിട്ടില്ല എന്നും. അങ്ങനെ അയാൾ സത്യം ചെയ്തു. ലിയാൻ എന്ന് പറഞ്ഞിട്ടൊന്നും ലിയാന നടന്ന്, സത്യം ചെയ്തു. ഞാൻ അവളെ മേൽ വെറുതെ ആരോപിച്ചതല്ല,
ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എന്ന് സത്യം ചെയ്തു. അവൾ പറഞ്ഞു, ഞാൻ അത് ചെയ്തിട്ടില്ല എന്ന് ആ സത്യം ചെയ്യേണ്ട നിയമപ്രകാരം സത്യം ചെയ്തു. സത്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഉഴിമിറുൽ ഇജ്ലാനി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിൽ വെച്ച് പറഞ്ഞു, ഞാൻ അവളെ മൂന്ന് തലാക്കിയല്ലേ. സഹീഹുൽ ബുഖാരിയിലുണ്ട് ഈ ഹദീസ്. ഞാൻ അവളെ മൂന്ന് തലാക്കിയല്ലേ. മൂന്ന് തലാക്ക് ചൊല്ലി എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല. എന്താ പ്രശ്നമുണ്ടായി, എന്നെ അവർക്ക് ഒരുമിച്ച് കൂടാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്, കൊണ്ടൊന്നും മിണ്ടിയില്ല. മൂന്ന് തലാക്ക് ചെല്ലാൻ പാടില്ല ഇരുന്നുവെങ്കിൽ, മൂന്ന് തലാക്ക് ചെല്ലൽ അത് അനുവദനീയമല്ലാത്ത കാര്യമായിരുന്നുവെങ്കിൽ, മൂന്ന് തലാക്ക് ചെല്ലിയാൽ മൂന്നാവുകയില്ല എങ്കിൽ അള്ളാഹ് നബി അത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അള്ളാഹ് നബിക്ക് അത് പറഞ്ഞു കൊടുക്കൽ വജൂബാണ്. ശറൈന് എതിരായ ഒരു കാര്യം അള്ളാഹ് നബിന്റെ ഹളറത്തിൽ വെച്ചൊരാൾ ചെയ്യുമ്പോൾ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കൽ അത് നബിക്ക് നിർബന്ധമായ വജൂബായ കഡ്ഡായമായ കാര്യമാണ്. അതൊന്നും വേണ്ടിയിട്ടില്ല. മൂന്ന് തലാക്ക് അള്ളാഹ് നബിന്റെ ഹളറത്തിൽ വെച്ച് ഉവൈമിറുൽ ഇജ്ലാനി ചൊല്ലി എന്ന് സഹീഹുൽ ബുഖാരിയിലുണ്ട് ഹദീസ്. ആ മൂന്ന് തലാക്ക് ഒറ്റ വാക്കിന് ചൊല്ലിയാൽ മൂന്ന് തലാക്കാവൂ എന്ന് ഈ ഹദീസ് എടുത്ത് ബുഖാരിയിലുള്ള ഹദീസും എടുത്തും കൊണ്ട് നമ്മുടെ ഷാഫി മദ്ഹബിന്റെ കിതാബ് മിൻഹാജ് ആ മിൻഹാജിന്റെ വ്യാഖ്യാനമായ തുഹ്ഫത്തുൽ മുഹ്താജ് തന്നെ വിവരിക്കുന്നുണ്ട്. അതാ പിന്നെ തലാക്ക് മൂന്ന് തലാക്കാവും. മൂന്ന് തലാക്ക് ആവും ഒറ്റ വാക്കിൽ ചൊല്ലിയാൽ എന്നതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇവിടെ ഇഷ്കാലായിട്ട് ഒരു കാര്യം ചിലക്ക് പറയാനുണ്ട്. സഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസ് ഉണ്ട്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. എന്താ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്തും ഉമർ ഇബ്നു ഖത്താബിന്റെ ഖിലാഫത്തിൽ നിന്ന് രണ്ട് വർഷവും ഒരു തലാഖ് മൂന്ന് തലാഖ് ഒരു തലാഖായിരുന്നു. ഇങ്ങനെ ഇതിന്റെ ലാഹിർ സഹീഹ് മുസ്ലിമിൽ ഹദീസ് ഉണ്ട്. ഇതെടുത്തിട്ട് ചില ആള് മനസ്സിലാക്കി എന്തറിയോ, ഉമർ ഇബ്നു ഖത്താബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത് അവരെ ഖിലാഫത്തിന്റെ കാലത്ത് ഉമർ ഇബ്നു ഖത്താബിന്റെ ഖിലാഫത്തിന് രണ്ട് വർഷവും മൂന്ന് തലാക്കിയില്ലാൽ ഒന്നെ, പിന്നെ ഉമർ ഇബ്നു ഖത്താബിനെ മാറ്റി മൂന്ന് തലാക്കിയില്ലാൽ മൂന്നാക്കി. അപ്പൊ അള്ളാഹ് നബിന്റെ കാലത്തും അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തും ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലവും ഒരാൾ മൂന്ന് തലാക്കിയില്ലാൽ അതിനെ ഒന്നായിട്ട് പരിഗണിച്ചിരുന്നു. പിന്നെ ഉമർ ഇബ്നു ഖത്താബ് ആ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മൂന്നിനെന്തേത് മൂന്നായിട്ട് പരിഗണിച്ചു എന്ന്. ഇത് ഉമർ ഖത്താബിന് ഇങ്ങനത്തെ അധികാരം ഉണ്ടോ? അള്ളാഹ് നബി ചെയ്ത ഒരു കാര്യത്തിന് മാറ്റം വരുത്തേണ്ട അധികാരം ഉമർ ഇബ്നു ഖത്താബിനോ അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖിനോ ആർക്കെങ്കിലും ഉണ്ടോ? ഒരൊറ്റ ആൾക്കും ഇല്ല. ഇതാ ഹദീസിന്റെ ലഫ്ദ് ഇവിടെ പറയുന്നു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലത്ത് ഇബ്നു അബ്ബാസിന്റെ എന്നവരത്തോട്ട് മുസ്ലിമിലെ ഹദീസ് ഉണ്ടല്ലോ എന്തെന്ന്, കാന തലാഖു സലാസ് അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ അബീ ബക്റിൻ റളിയല്ലാഹു തഅലൻ വ സനത്തൈനി മിൻ ഖിലാഫത്തി ഉമറ
ವಾಹಿದತನ್ ಸುಮ್ಮ ಕಾಲ ಉಮರು ಲಿನ್ನಾಸಿ ಪಿನ್ನೆ ಕಾರ ಉಮರ್ ಬರಂಜು ಎಂದ ಅನ್ನಾಸು ಕದಿಸ್ತಾಜಲು ಮಾಕಾನು ಪಿನ್ನೆ ಮಾ ಕಾನು ಫಿ ಅಲಾ ಅನಾತಿನ್ ಫಲವಿಸ್ತಾಜ ಫಲವು ಅಮ್ಲೈನಾಹು ಫ ಅಮ್ಲಾಹು. ಈ ಹದೀಸ್ ಎಂದಾ അല്ലാഹുവിന്റെ കാലത്തും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഖിലാഫത്ത് കാലത്തും ഉമർ ബിൻ ഖത്താബിന്റെ ഖിലാഫത്ത് ആദ്യത്തെ രണ്ട് വർഷവും ജനങ്ങൾക്ക് സമാധാനത്തിൽ സാവകാശം അവർ സമാധാനത്തോടു കൂടി ചെയ്ത ഒരു കാര്യത്തിൽ അവരെന്തായി തിരക്ക് പിടിച്ചു ചെയ്തു. അതായത് മൂന്ന് തലാഖ് അവർ ചെല്ലാൻ തുടങ്ങി. അപ്പൊ മൂന്ന് തലാഖിനെ നമ്മളെന്താക്കി അംഗീകരിച്ചു എന്ന് പറഞ്ഞു, മൂന്നായിട്ട് അംഗീകരിച്ചു. അവിടെ പറഞ്ഞെന്താണ്, അന്ന് ജനങ്ങള് സാവകാശ സമാധാനത്തോടുകൂടി ചെയ്തിരുന്ന ഒരു കാര്യം ഇന്ന് ജനങ്ങൾ മൂന്ന് തലാഖ് എല്ലാം തുടങ്ങി. അപ്പൊ മൂന്നിനെ നമ്മളെന്താക്കി നടപ്പിൽ വരുത്തുന്നു. പിന്നെ ചില ഹദീസിന്റെ ലഫ്ളുകളിലുള്ള എന്താണ്, മൂന്ന് തലാഖ് അക്കാലത്ത് കാന തലാഖു സലാസു, പിന്നെ ആ കാന തലാഖു അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബീബക്കറും ഉമറ അത്തലാഖ സലാസ വാഹിദതൻ എന്ന്. അല്ലാഹ് നബിന്റെ കാലത്ത് ഉമർ ഖത്താബിന്റെ കാലത്ത് തലാഖ് അന്നെന്തായിരുന്നു, അന്ന് തലാഖ് മൂന്ന് തലാഖ് ഒന്നായിരുന്നു. അന്ന് മൂന്ന് തലാഖ് ഒന്നായിരുന്നു. ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അന്ന് മൂന്ന് തലാഖ് ഒന്നായിരുന്നു. ഉമർ ബിൻ ഖത്താബിന്റെ ഖിലാഫത്ത് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മൂന്നായി. അതിനു മുമ്പ് ഒന്നായിരുന്നു, മൂന്ന് ഒന്നായിരുന്നു, മൂന്ന് ഒന്നായിരുന്നു. ഈ ഹദീസിനെ ബഹുമാനപ്പെട്ട അബൂ സറയത്ത് റാസി റളിയല്ലാഹു തആലാ വിവരിച്ചു, ഫതുഹുൽ ബാരിയിൽ കാണും. അബൂ സറയത്ത് റാസി റളിയല്ലാഹു തആലാ ഈ ഹദീസിന് അർത്ഥം പറഞ്ഞത് എങ്ങനെയാണ്, ആരാ അബൂ സറയത്ത് റാസി, അത് മനസ്സിലാക്കണം. ഒരൊറ്റ ഒരു ഹദീസ് ശരിക്കും പാടാക്കാൻ അതിന്റെ അർത്ഥം പഠിക്കാൻ സാധിക്കാതിരിക്കുന്ന ആളുകൾ ഇബ്നു അബ്ബാസിന്റെ ഈ ഒരു ഹദീസ് കണ്ടിട്ട് അല്ലാഹ് നബിന്റെ കാലത്ത് മൂന്ന് തലാഖ് ഇല്ലാൽ അത് ഒന്നായി പരിഗണിച്ചിരുന്നു, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തും ഒന്നായി പരിഗണിച്ചിരുന്നു, ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലം എന്തായിരുന്നു, ഒന്നായി പരിഗണിച്ചിരുന്നു, പിന്നീട് അതിനെ ഉമർ ഖത്താബ് മൂന്നാക്കി എന്ന് വിവരിച്ച ആ വിവരണം സ്വീകരിക്കാൻ പറ്റുകയില്ല. അബൂ സറയത്ത് റാസി റളിയല്ലാഹു തആല അൻഹു ആരാണെന്നറിയുമോ, 600,000 ഹദീസുകൾ മനഃപ്പാടമുണ്ടായിരുന്നു, കാണാതെ പാഠമുണ്ടായിരുന്നു. ആർക്ക്? അബൂ സറയത്ത് റാസിക്ക് എത്ര ഹദീസ്? 600,000 ഹദീസ്. ഈ 600,000 ഹദീസുകളെ സംബന്ധിച്ച് അതിൽ നിന്ന് 1,00,000 ഹദീസിനെ സംബന്ധിച്ച് അബൂ സറയത്ത് റാസി പറഞ്ഞു, 100,000 ഹദീസ് എനിക്ക് ഖുൽഹു അല്ലാഹ് വായിച്ച പോലെ വായിക്കാൻ അറിയോ, അത്രയും എളുപ്പാട്. 600,000 ഹദീസുകൾ കാണാപ്പാടം, അല്ലാത്ത ഇരിക്കുന്ന എത്രയോ ഹദീസ് കാണാപ്പാടം, ഇല്ലാത്ത എത്രയോ ഹദീസുകൾ അറിയാം. ഹദീസ് ഇങ്ങനെ വെറുതെ വായിച്ചു പഠിച്ചതല്ല, ഹദീസിന്റെ ഉലമാക്കളിൽപ്പെട്ട ബഹുമാനപ്പെട്ട അബൂ ഹാത്തിമി റാസി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അബൂ ഹാത്തിമി റാസി പറയുന്ന എന്താ, അബൂ സറഅനെ പോലെ ഹദീസ് ഹദീസ് ശരിക്കും ശ്രദ്ധിക്കണം, ഹദീസ് ഹദീസിന്റെ ഫിഖ്, ഹദീസിന്റെ വ്യാഖ്യാനം അറിയുന്ന ആള് മഷ്രിഖിലോ മഗ്രിബിലോ ഇല്ല. ആര്? അബൂ ഹാത്തിമി റാസി. വലിയ മുഹദ്ദിസാണ്. അബൂ സറയത്ത് റാസിനെ പോലെ തീരിക്കുന്ന ഹദീസ് അറിയുന്ന, ആ ഹദീസിന്റെ ഉള്ളറിയുന്ന, അതിൽ ഉൾക്കൊണ്ട കാര്യങ്ങൾ അറിയുന്ന ഒരു പണ്ഡിതൻ മഷ്രിഖ് മഗ്‌രിബ്, മഷ്രിഖ് തന്നെ അന്ന് പാശ്ചാത്യ നാടുകൾ
മറ്റേ ഇവിടെ ആഫ്രിക്കൻ നാടുകളിലെ ദീന് വ്യാപിച്ചിരുന്ന ധാരാളം ഉലമാക്കൾ ഉണ്ടായിരുന്നു. മഷ്രിഖ് ഏഷ്യന്റെ പല ഭാഗങ്ങളും, ഈ ഏഷ്യയിലോ അല്ലെങ്കിൽ ആഫ്രിക്കയിലോ അന്ന് ഇസ്ലാം എത്തിയിരിക്കുന്ന യൂറോപ്പിൽ നിന്നുള്ള ചില നാടുകൾ, ആ നാട്ടിലെവിടെയും അബൂ സറാത്ത റാസീനെ പോലത്തെ ഹദീസും ഹദീസിന്റെ വ്യാഖ്യാനം അറിയുന്ന ഒരു പണ്ഡിതനില്ല. അബൂ ഹാതിം റാസി റളിയല്ലാഹു തആലഹു പറഞ്ഞതാണ്. ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി അവരുടെ തഹദീബ് തഹദീബിൽ ചരിത്രം വിവരിക്കുന്നു അബൂ ഹാതിം റാസിയെ സംബന്ധിച്ച്, അബൂ സറാത്ത റാസിയെ സംബന്ധിച്ച്. അങ്ങനെ ഹദീസിന്റെ അർത്ഥം ശരിക്കും പഠിച്ചത് ഇരിക്കുന്ന മഹാൻ, എത്രയോ മുഹദ്ദിസീങ്ങളുടെ നേതാവായ നുക്കാദുൽ ഹദീസിൽപ്പെട്ട, ഹദീസ് പഠിച്ചു, ഹദീസിന്റെ ഫിഖ് പഠിച്ചു എന്ന് മാത്രമല്ല, ഹദീസിനെ നിരൂപിക്കാൻ അറിയുന്ന, ഹദീസിന്റെ നിരൂപകൻ, ഏത് ഹദീസ് സഹീഹ് ഏത് സഹീഹ് അല്ല എന്ന് വിവരിക്കാൻ അറിയുന്ന അബൂ ഹാതിം റാസി റളിയല്ലാഹു തആല അൻഹു ഇബ്നു അബ്ബാസിന്റെ ഈ ഹദീസിനെ പറഞ്ഞതറിയോ? അല്ലാഹു നബിന്റെ കാലത്ത് മൂന്ന് തലാക്ക് ഒന്നായിരുന്നു. അബൂബക്കർ സിദ്ദീഖിന്റെ ഖിലാഫത്ത് കാലത്തും ഒന്നായിരുന്നു, മൂന്ന് തലാക്ക് ഒന്നായിരുന്നു. ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് വർഷവും ഒന്നായിരുന്നു. ഉമർ ഖത്താബിന്റെ പിന്നെ ബാക്കിയുള്ള കാലത്ത് മൂന്നായി, മൂന്ന് തലാക്ക് മൂന്നായി. എന്താ ഇതിന്റെ അർത്ഥം? ഈ ഹദീസിന്റെ അർത്ഥം അബൂ സറഅത്ത റാസി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഉമർ ഇബ്നു ഖത്താബിന്റെ ഹദീസ് ആ ലഫ്ൽ എന്താണ്? കാനന്നാസു അലാ അനാത്തിൻ, ജനങ്ങൾ വലിയ സമാധാനത്തിലായിരുന്നു അന്ന്. അന്ന് സമാധാനത്തിന് പറയുമ്പോ അന്നും മൂന്ന് ചൊല്ലി ഇന്നും മൂന്ന് ചൊല്ലി, എന്താ എവിടെയാ സമാധാനം? അതിന്റെ അർത്ഥം അങ്ങനെയല്ല. അല്ലാന്റെ റസൂലിന്റെ കാലത്ത്, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത്, ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലവും ജനങ്ങൾ ഒരു തലാക്ക് മാത്രമേ ചൊല്ലിയിരുന്നു, അവർക്ക് സമാധാനമുണ്ടായിരുന്നു. പിന്നെ ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ബാക്കി കാലം വരുമ്പോഴേക്ക് ജനങ്ങൾ പല നിലക്കുമായി തിരക്കുടിച്ച് മൂന്ന് തലാക്ക് എല്ലാം തുടങ്ങി. അപ്പൊ മൂന്നിന് അംഗീകരിച്ചു. എന്താ ഈ അർത്ഥ, ഈ അർത്ഥത്തിന്റെ അതിന് വിശദീകരണം എങ്ങനെ? അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. മോറിയുന്നു ഇന്ന് നമ്മൾക്ക് ബിരിയാണി, ഇന്നത്തെ ബിരിയാണി അന്നത്തെ കഞ്ഞി. എപ്പോ? പണ്ട് നമ്മൾ ചെറിയുണ്ടാകുന്ന കാലത്ത്. ഇന്നത്തെ ബിരിയാണി അന്നത്തെ കഞ്ഞി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇന്ന് ബിരിയാണി ഉണ്ട്, അന്ന് ബിരിയാണി ഇല്ല, അന്ന് കഞ്ഞി എന്ന് പറയും പോലെ ഇന്നത്തെ മൂന്ന് അന്നത്തെ ഒന്ന്. മുറത്താബിന്റെ കാലത്ത് മുറത്താബ് പറഞ്ഞു ഇന്നത്തെ മൂന്ന് അന്നത്തെ ഒന്ന് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇന്ന് മൂന്ന് ചെല്ലുന്നു, അന്ന് മൂന്നില്ല, അന്ന് ഒന്നേ. ഇതാണ്, ഇത് ഞാൻ പറയുന്ന അർത്ഥമല്ല, ബഹുമാനപ്പെട്ട അബൂ സറാത്ത റാസി റളിയല്ലാഹു തഅലന്നു. 600,000 ഹദീസും ആ ഹദീസിന്റെ വ്യാഖ്യാനം മുഴുവൻ കാണാപ്പാടുള്ളതിരിക്കുന്ന മഹാനാണ് പറഞ്ഞത്. അപ്പൊ അന്ന് ഒന്ന് മാത്രമായിരുന്നു. ഇതിപ്പോ പറഞ്ഞ് പലരും ചോദിക്കലുണ്ട്, അത് ഉമർ ഖത്താബിന്റെ കാലത്തല്ല അങ്ങനെ മാറ്റം വന്നത്? ഉമർ ഖത്താബിന്റെ കാലത്തല്ലേ മൂന്തലാക്കിനെ മൂന്നായിട്ട് പരിഗണിക്കാൻ തുടങ്ങിയത്? അല്ലാഹു നബിന്റെ കാലത്ത്, അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്ത്, ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലവും മൂന്നിനെ ഒന്നായിട്ട് പരിഗണിച്ച്? അല്ല, അങ്ങനെയല്ല. ഇന്നത്തെ മൂന്ന് അന്ന് ഒന്ന് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഇന്ന് മൂന്ന് തലാക്ക് ചൊല്ലുന്നു. കാനന്നാസു അലാ അനാത്തിൻ ഫി അഹദി നബി സല്ലല്ലാഹു, അല്ലാഹു നബിന്റെ കാലത്ത് സമാധാനത്തിലായിരുന്നു ഉമർ ഖത്താബ് റളിയല്ലാഹു തഅലന്നു പറഞ്ഞത്. അന്ന് ഒന്ന് ചൊല്ലിയതാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തും ഒന്ന്, ഉമർ ഖത്താബിന്റെ ഖിലാഫത്തിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലം ഒന്നേ ജനങ്ങൾ ചൊല്ലിയിരുന്നു. മൂന്നങ്ങനെ ചെല്ലുന്നവര് അപൂർവമായിരുന്നു, എപ്പോഴെങ്കിലും ഉണ്ടാവാം. ഉമൈറുൽ ഇജ്ലാനി ചൊല്ലിയത് പോലെ എപ്പോഴെങ്കിലും ഒരു തലാക്ക് നാദിർ.
നാദിർ അപൂർവം. അല്ലാ നബിന്റെ കാലത്ത് മൂന്ന് തലാഖ് ഇല്ലത് അപൂർവമാണ്. അബൂബക്കർ സിദ്ദീഖിന്റെ കാലത്തും ഉമറത്താവിന്റെ ആദ്യത്തെ രണ്ട് കൊല്ലവും അന്ന് ഒരു തലാക്ക്. ഇന്നത്തെ മൂന്ന്, അന്നത്തെ ഒന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മൂന്നിന്റെ സ്ഥാനത്ത് അന്ന് ഒന്നായിരുന്നു. ഇന്ന് മൂന്ന് ചെല്ലുന്ന സ്ഥാനത്ത് അന്നത്തെ ജനങ്ങൾ ഒരു തലാക്കായിരുന്നു ചെല്ലിയിരുന്നത്. ഇതാണ് അർത്ഥം എന്ന് ആ അർത്ഥം ഇവിടെ ഇബ്നു ഹജർ തഫ്സീറും അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് ഷിർവാനിയിലും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ നല്ല പോലെയുള്ള വിശദീകരണം ഫത്ഹുൽ ബാരിയിലുണ്ട്. ഫത്ഹുൽ ബാരിയിൽ ബുഖാരിന്റെ ഷറഹ് ഫത്ഹുൽ ബാരി എട്ടാമത്തെ ജുസിൽ അതിന്റെ പേജ് നമ്പർ എത്ര? പേജ് നമ്പർ പറഞ്ഞിട്ട് കാര്യമില്ല. ആ ഇതാ എന്താ പിന്നെ പേജ് ഫത്ഹുൽ ബാരി പഴയ നിലക്കും അടിക്കുന്നു. ഇപ്പൊ ഇത് കുറച്ച് പഴയ കാലത്ത് അടിച്ചതാണ്. എട്ടാമത്തെ ജ്യൂസ് ഒമ്പതാമത്തെ ജ്യൂസ് 456-ാമത്തെ പേജില് ഈ മറുപടി അൽ ജവാബു സാദിസു എന്ന് പറഞ്ഞു. കുറെ മറുപടികൾ ഇതിന് പറഞ്ഞിട്ടുണ്ട്. അതിൽ അൽ ജവാബു സാദിസു അബൂ സറാത്ത് റാസി പറഞ്ഞ വലിയ മുഹദ്ദിസ്, പിന്നെ ബാബു മൻ ജവ്വസ തലാഖ സലാസ എന്ന ബാബ് ബുഖാരിയിൽ, അതിന്റെ വ്യാഖ്യാനം ഫത്ഹുൽ ബാരിയിൽ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ മൂന്ന് തലാഖ് ഉമർ ഇബ്നു ഖത്താബിന്റെ കാലത്ത് മൂന്നാക്കിയതാണ്. അതിനു മുമ്പ് മൂന്ന് ചൊല്ലിയാൽ ഒന്നായി പരിഗണിക്കപ്പെട്ടിരുന്നു എന്ന് സഹീഹ് മുസ്ലിമിലുണ്ട് എന്ന് ആരും അത് കണ്ടിട്ട് വഞ്ചിതരായി പോകരുത്. അതിൻ്റെ വ്യാഖ്യാനം മനസ്സിലാക്കണം. ഹദീസിൻ്റെ ലാഹിർ ലഫ്ൽ നോക്കിയാൽ പോരാ. ഹദീസ് ശരിക്കും മനസ്സിലാക്കിയ 600,000 ഹദീസുകൾ കാണാപ്പാടമാക്കിയ ഹദീസിൻ്റെ ഫിഖും അതിൻ്റെ ഹഖായിക്ക് ദഖായിക്ക് എല്ലാം മനസ്സിലാക്കിയ അബൂ സറായത്ത് റാസി റളിയല്ലാഹു തഅലാ പറഞ്ഞ അർത്ഥമാണ്. ഇതാണ് സ്വീകാര്യം. അപ്പൊ മൂന്ന് തലാക്ക് ചൊല്ലിയാൽ ഒറ്റയടിക്ക് മൂന്ന് തലാക്ക് ചൊല്ലിയാൽ അത് മൂന്ന് ആവും എന്നതിൽ മദ്ഹബുകളുടെ വ്യത്യാസമില്ല. ഹനഫീന്റെ കിതാബ് വായിച്ചു, അതേപോലെ ഷാഫിന്റെ കിതാബ് വായിച്ചു. ഇനി ഹംബലി മദ്ഹബിന്റെ അൽ മുഗ്നി ലിബ്നി ഖുദാമ അതിലുണ്ട്. ഇതാ ഇബ്നു ഖുദാമന്റെ മുഗ്നി ഫസലുൻ വയും തല്ലഖ സലാസം ബി കലിമത്തും വാഹിദത്തും വഖ സലാസു. ഹംബലി മദ്ഹബിന്റെ പ്രധാനപ്പെട്ടൊരു കിതാബാണ് മുഗ്നി എന്ന കിതാബ്, ഇബ്നു ഖുദാമന്റെ മുവഫഖ് ഇബ്നു ഖുദാമ. വയും തല്ലഖ സലാസം ബി കലിമത്തും വാഹിദത്തും വഖ സലാസു. ഒറ്റ വാക്കിൽ മൂന്ന് തലാക്ക് ചൊല്ലിയാൽ തലാക്ക് മൂന്നെണ്ണാവും. അവള് അവനിക്ക് ഹറാമായി. മറ്റൊരു ഭർത്താവിന് അവള് വിവാഹിതയാവുന്നത് വരെ, മറ്റൊരു ഭർത്താവിന്റെ ഇദ്ദ കഴിഞ്ഞ് മറ്റൊരാൾ കെട്ടി അവൻ സംയോഗം നടത്തി അവൻ തലാക്കിയില്ലേ അവന്റെ ഇദ്ദയും കൂടി കഴിഞ്ഞാൽ കെട്ടാം. ഇത് ഹംബലി മദ്ഹബും ഇങ്ങനെ തന്നെയാണ്. ഇബ്നു ഖുദാമന്റെ മുഗ്നി 8-ാമത്തെ ജുസ് 8-ാമത്തെ ജുസിൽ 244-ാമത്തെ പേജിൽ ഉണ്ട്. അതിന്റെ വിശദീകരണവും ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊള്ള ഒരാൾ വന്ന്, ഇത് മനസ്സിലാക്കണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അബൂ ദാവൂദിലേക്കുള്ള ഹദീസാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊള്ള വന്നിട്ട് പറഞ്ഞു, ഇബ്നു അബ്ബാസ് എന്നാരെ? ഇബ്നു അബ്ബാസ്, ഞാൻ എൻ്റെ ഭാര്യയെ മൂന്ന് തലാക്കിയില്ലേ, എനിക്കെന്ത് രക്ഷ എൻ്റെ വഴി, മൂന്ന് തലാക്കിയല്ലേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശിഷ്യനായ മുജാഹിദ് ഇബ്നു ജബർ റളിയല്ലാഹു തആല അടുത്തിരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഒന്നും മിണ്ടിയില്ല കുറെ നേരം. മുജാഹിദ് പറയുന്നു, ഞാൻ മനസ്സിലാക്കി ഇബ്നു അബ്ബാസ് ഇപ്പൊ നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് കുളിക്കൊള്ളി എന്ന് പറയുന്ന എന്താ?
അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നിങ്ങളിൽ നിന്ന് ചില ആളുകൾ വിഡ്ഢിത്തം ചെയ്യുന്നു, ചെയ്തിട്ട് പിന്നെ എന്റെ അടുത്ത് വരുന്നു. പറഞ്ഞിട്ട് പറഞ്ഞു, യബ്ന അബ്ബാസ് യബ്ന അബ്ബാസ്, ഇബ്നു അബ്ബാസേ ഇബ്നു അബ്ബാസേ, രക്ഷ വേണമെന്ന് പറയുന്നു. ഇല്ല, നിനക്ക് രക്ഷയില്ല. എന്താ? അല്ലാഹു സുബ്ഹാനഹു വതആല തലാഖിന്റെ വിഷയത്തിൽ സമാധാനം വേണമെന്ന് പറഞ്ഞു. ലാ തദ്രീ ലഅല്ലല്ലാഹു യുഹദിസു ബഅദ ദാലിക അംറാ, അല്ലാഹു പറഞ്ഞു. കാര്യത്തിന് ധൃതി കൂട്ടരുത്, പെട്ടെന്ന് തലാക്കിയല്ലേ, പിന്നെ മറ്റൊരവസ്ഥയായാലോ? ആദ്യം തലാക്കിയില്ലെന്ന അവസരമുണ്ടായ ദേഷ്യം പോയി, പിന്നെ ഖേദം വന്നാലോ? അതുകൊണ്ട് തിരക്ക് കൂട്ടരുത് എന്ന് പറഞ്ഞു. നീ തിരക്ക് കൂട്ടി, നീ അല്ലാഹ് പറഞ്ഞതുപോലെ ചെയ്തില്ല, ചെയ്യാത്തത് കൊണ്ട് നിനക്ക് രക്ഷയില്ല. ومن يتق الله يجعل له مخرجا, അല്ലാഹനെ പേടിച്ച ആൾക്ക് ഒരു രക്ഷയുടെ മാർഗമുണ്ട് എന്ന് അല്ലാഹ പറഞ്ഞു. നീ അല്ലാഹനെ പേടിച്ചില്ല, നീ ഒറ്റ വാക്കിന് മൂന്ന് തലാഖ് ചൊല്ലിക്കഴിഞ്ഞു. അതുകൊണ്ട് അവളും നീയുമായിട്ട് ഇനി ഒരുമിച്ച് കൂടാൻ പറ്റുകയില്ല. ഫഖദ് ഹറുമത്ത് അലൈക, അവൾ നിന്റെ മേൽ ഹറാമായി പോയി. അബൂ ദാവൂദ് ഹദീസ് ഉണ്ട്, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തഅലന്റെ ഫത്വയാണ്. ഉമർ ബിൻ ഖത്താബിന്റെ കാലത്ത് ആണ് മൂന്നാക്കിയത്. അതിനു മുമ്പ് മൂന്ന് ചൊല്ല ഒന്നായിരുന്നു എന്ന് അർത്ഥമാണെങ്കിൽ ആ ഹദീസ് റിവായത്ത് ചെയ്ത ആൾ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തന്നെയാണ്. അതിനെതിരായിട്ട് ഒരു ഫത്വ അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന്റെ ഒക്കെ ഉണ്ടാവാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പോൾ നേരത്തെ അബൂ സറയത്ത് റാസി റളിയല്ലാഹു തആല അൻഹു അങ്ങനെ അർത്ഥം പറഞ്ഞു എന്ന് പറഞ്ഞ വെറുതെ തോന്നിയാസം പറഞ്ഞതല്ല, ഈ ഹദീസുകളൊക്കെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞതാണ്. ഈ ഹദീസുകളൊക്കെ മനസ്സിലാക്കിയിട്ട് പറഞ്ഞത്. ഇനി ബാറിങ് കുറെ തലാഖിന്റെ കുറെ വിഷയങ്ങളുണ്ട്. ഇപ്പൊ മൂന്ന് തലാഖാണല്ലോ വലിയ പ്രശ്നം, അതുകൊണ്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ദാരിമി സുനനു ദാരിമിയിലുണ്ട്, അത് പറഞ്ഞിട്ട് ബാക്കി വിഷയങ്ങൾ കുറച്ച് പറയാനുണ്ട്, അതിലേക്ക് നീങ്ങാം. ദാറക്കുത്തിനി ഹദീസിന്റെ വലിയ ഇമാമാണ്, വലിയ ഇമാം. ഹദീസിന്റെ മറ്റൊരു വലിയ ഇമാമാണ് ഹാക്കിം, അബൂ അബ്ദില്ലാഹിൽ ഹാക്കിം അന്നൈസാബൂരി. ഹാക്കിം റളിയല്ലാഹു അൻഹുവിനോട് ഒരാള് ദാറക്കുത്തിനിയെ സംബന്ധിച്ച് ചോദിച്ചു, അല്ല ദാറക്കുത്തിനിയെ പോലത്തെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇനി ഹാക്കിമിന്റെ മറുപടി എന്തറിയോ? ദാറക്കുത്തിനിനെ പോലത്തെ ആളെ ഞാൻ കാണുന്ന പോട്ടെ, ദാറക്കുത്തിനി എന്നെ കണ്ടിട്ടില്ല. ദാറക്കുത്തിനിയെ പോലത്തെ ആൾ അബുൽ ഹസനി ദാറക്കുത്തിനി, അവരെ പോലത്തെ ഒരാളെ അവരെന്നെ കണ്ടിട്ടില്ല. ഇന്ന് ഉണ്ടായിട്ടില്ല, അവരെ കാലത്ത് അങ്ങനത്തെ ആൾ ഉണ്ടായിട്ടില്ല. എന്നിട്ടുണ്ട് ഞാൻ കാണാൻ. ഹദീസിന്റെ നുഖാതിൽപ്പെട്ടതിരിക്കുന്ന വലിയ ആളാണ്, നുഖാദുൽ ഹദീസിൽപ്പെട്ട, ഹദീസിന്റെ നാക്കിദീങ്ങൾപ്പെട്ട ആളാണ് ദാറക്കുത്തിനി റളിയല്ലാഹു തഅലാ. ഈ ദാറക്കുത്തിനിന്റെ ഹദീസിലുണ്ട്, ഇതാ സനദ് ഉണ്ട്. സനദ് ഞാൻ വായി, അബു അഹമ്മദ മുഹമ്മദ് ഇബ്രാഹിമ എന്ന് പറഞ്ഞ് സനദ് പറഞ്ഞിട്ട് അന്നബി അന്ന അബ്ദുർ റഹ്മാൻ ഇബ്നു ഔഫിൻ, അബ്ദുർ റഹ്മാൻ ഇബ്നു ഔഫ് അസറത്തുൽ മുബശ്ശറയിൽ പെട്ടിരിക്കുന്ന മഹാനായ സഹാബി, തല്ലഖംറാതഹു മാലിറ ബിൻതിൽ ബിൻതൽ അസ്ബഗി, അസ്ബഗി എന്നാളുടെ മകൾ തു മാലിറ എന്ന പെണ്ണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ ഒരു ഭാര്യയായിരുന്നു. അവളെ തലാഖ് ചൊല്ലി, സലാസ തത്ലീഖാത്തിൻ ഫീ കലിമത്തിൻ വാഹിദത്തിൻ, ഒറ്റ വാക്കിൽ മൂന്ന് തലാക്കിയില്ലേ. ഫലം യബുലുഗ്നാ അന്ന അഹദം മിൻ സഹാബിഹി ആബദാലിക, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കാലത്ത് അതുപോലെ തിരിക്കുന്ന വലിയ വലിയ മഹാന്മാര് പെരുത്താളുണ്ട്, ആരും അതിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല. സുനൻ ദാറക്കുത്തിനി
താരക്കുത്തിനിന്റെ സുനനെ ഇതാ. പിന്നെ ഹഫ്സ് ഇബ്നുൽ മുഗൈറ എന്നൊരാള് തല്ല കംറാതഹു ഫാത്തിമത്ത ബിൻത ഖൈസ്, അയാളെ ഭാര്യ ഫാത്തിമ ബിൻത് ഖൈസിനെ തലാക്കിയില്ലേ. അലാ അഹദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സലാസ തത്രീഖാതിൻ ഫീ കലിമത്തി വാഹിദ, ഒറ്റ വാക്കിൽ മൂന്ന് തലാഖ്. ഫഅബാനഹ, അങ്ങനെ അവളെ വിട്ടുപിരിച്ചു. മിൻഹു നബിയു സല്ലല്ലാഹു, ഫഅബാനഹ മിൻഹു നബിയു സല്ലല്ലാഹു, മൂന്ന് തലാഖുകൾ ചൊല്ലിയത് കൊണ്ട് അല്ലാഹു നബി ആ പെണ്ണിനെ അയാളെ തൊട്ടെന്താക്കി അകറ്റി അകറ്റി. ഫഅബാനഹ മിൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അകറ്റി. വലം യബുലുഗന അന്ന നബിയ സല്ലല്ലാഹു ആബദാലിക്കാലേഹി, അല്ലാഹു നബി അയാളുടെ മേൽ അതിനെ ആക്ഷേപിച്ചിട്ടില്ല. മൂന്ന് തലാക്ക് ഒറ്റയടിക്ക് ചൊല്ലിയാ മൂന്ന് തലാക്കാവൂല എന്ന് അല്ലാഹുവിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. ഇത് സുനനു ദാറക്കുത്തിനി, ദാറക്കുത്തിനിന്റെ രണ്ടാമത്തെ ജുസാണ്. രണ്ടാമത്തെ ജുസ്, രണ്ടാമത്തല്ല നാലാമത്തെ ജുസ്, പേജ് 9 ദാറക്കുത്തിനിന്റെ സുനനാണ്. അപ്പൊ ഇത് തലാക്ക് ചെല്ലേണ്ടതായിരിക്കുന്ന ഒരു നിർബന്ധിതാവസ്ഥ വന്നപ്പോൾ അബ്ദുറഹ്മാൻ ഔഫ് ഇങ്ങനെയൊക്കെ തലാക്കിയില്ലേ? തലാക്ക് അതൊരു പ്രോത്സാഹനീയമായ കാര്യമായതുകൊണ്ടല്ല. ഈ ഹദീസ് ഇപ്പൊ വായിച്ച് പറഞ്ഞെന്തിന്? ഇങ്ങനെ അള്ളാഹുവിന്റെ നബിന്റെ ഹദറത്തിൽ തന്നെ മൂന്ന് തലാക്ക് ഒറ്റ വാക്കിൽ ചൊല്ലിയിട്ടുണ്ട്, അതിനെ അള്ളാഹുവിന്റെ നബി ആക്ഷേപിച്ചിട്ടില്ല. നേരത്തെ ഉമൈറുൽ ഇജ്ലാനിന്റെ സംഭവം പറഞ്ഞു. അങ്ങനെ അബ്ദുറഹ്മാൻ ഔഫ് ഇങ്ങനെ പലരും തലാക്കിയില്ല അള്ളാഹു നബിന്റെ കാലത്ത്. മൂന്ന് തലാക്ക് ചൊല്ലിയ സംഭവമുണ്ട്, പക്ഷേ അന്ന് ഒന്ന് ചെല്ലലും മൂന്ന് ചെല്ലലും നോക്കിയാൽ ഈ മൂന്ന് ചെല്ലൽ വളരെ അപൂർവമായിരുന്നു, അധികവും ഒറ്റത്തലാക്കായിരുന്നു അക്കാലത്ത്, അപൂർവമായിട്ടുണ്ടായിരുന്നു. അതാ പറഞ്ഞത് ഉമർ ഇബ്നു ഖത്താബിന്റെ കാലത്ത് മൂന്ന്, അന്ന് ഒന്ന്. ഉമർ ഇബ്നു ഖത്താബിന്റെ കാലത്തെ മൂന്ന്, അന്ന് ഒന്ന് എന്ന് പറഞ്ഞാല് ഇന്ന് മൂന്ന് ചെല്ലുന്ന സ്ഥാനത്ത് അന്ന് ഒന്നായിരുന്നു. ഇതാണ് അബു സറാഹത്ത് റാസി റളിയല്ലാഹു തആല അൻഹുവിന്റെ വ്യാഖ്യാനം. പിന്നെ തലാഖിനെ സംബന്ധിച്ച് ഉള്ള ഒരാക്ഷേപം, ഖുൽ എന്നൊരു വിഷയമുണ്ട്. ഖുൽ എന്നാൽ എന്താണ്? പെണ്ണിന്റെ താല്പര്യത്തിലാമ് ഐന് ഖുൽ. അതിന് ഇംഗ്ലീഷിലോ മറ്റേ എഴുതിയിട്ട് നമുക്ക് അതിന് ഖുൽ എന്ന് എഴുതാൻ കഴിയാത്തതുകൊണ്ട് എന്തോ എഴുതിയതിനെ കുളാന്നിട്ട് വായിക്കും. കുളാമാടൂതു, കുളാമാടൂതു. ഈ കുളാമാടുമ്പോ എന്താക്കണം? പൈസ കൊടുക്കാര്, പെണ്ണ് ഭർത്താവിന് പൈസ കൊടുക്കുക. പെണ്ണ് ഭർത്താവിന് പൈസ കൊടുക്കുക, ഇങ്ങനെയൊന്നുണ്ട്. തലാക്ക് ചെല്ലുമ്പോൾ എന്തുകൊണ്ട് പെണ്ണിന് ആണ് പൈസ കൊടുക്കണം എന്നൊരു നിയമം എന്തുകൊണ്ടില്ല? ഏകപക്ഷീയമായി പോയില്ലേ? ഇതൊരു ചോദ്യം. അത് ഈ വിഷയത്തെ സംബന്ധിച്ച് മനസ്സിലാക്കാത്തത് കൊണ്ട് തലാക്കിന്റെ തീരുമാനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആര്? ആരോ ഒരാൾ ഇരിക്ക പറഞ്ഞു, ആര്? ആലിമല്ലാത്ത ഒരാള്. ആ നാട്ടിൽ വെച്ച് ഒരു നേതാവ് മൂന്ന് തലാക്കിയില്ലൊരു കേസ് വന്ന്, കേസ് വന്നപ്പോ ഞാൻ എന്ത് ചെയ്ത്? അയാൾ പറയുന്നത് മൂന്ന് തലാക്കാണ് ചെല്ലാൻ പാടില്ല, അത് മൂന്ന് ശുദ്ധിയിൽ മൂന്ന് തലാക്ക ഓരോ തലാക്കാണ് ചെല്ലേണ്ടത്, അതുകൊണ്ട് ഈ മൂന്ന് ചെല്ലിയ പോട്ടെ, അതിനെ വിട്, നിങ്ങ ഭാര്യയും ഭർത്താവും കൂടിക്കോളി. ഞാൻ പറഞ്ഞു, അയാളെ പവറ് പറഞ്ഞതാണ് അയാൾ. ഇതെന്തായി? വ്യഭിചാരത്തിനൊരു കൂട്ടിക്കൊടുക്കലായില്ലേ? ഇങ്ങനെയുള്ള ആളുകൾ ഈ തലാഖിന്റെയും മറ്റും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇവിടെ ദീനിന്റെ എത്ര നിയമം അറിയാതെ പോകുന്നു. ആരെങ്കിലും ആലിമികളോട് ചോദിക്കലുണ്ട്, അയാൾ എന്ത് ചെയ്യല, അയാൾ മൊയിലാറ, അയാൾ മസാല ചൊല്ലോട്ടെ, അയാൾ പഞ്ചായത്ത് കേളാവല, അയാൾ പഞ്ചായത്ത് തരേ, അയാൾ പിന്നെ നിക്ക തരേ. ദീനിന്റെ വിഷയം, ഒരു ഇസ്ലാമിന്റെ നിയമമുള്ള ഒരു വിഷയം, അത് തെരയുന്ന ആൾ ആരാണ്? അത് ആലിം തന്നെയാണ്. തലാക്ക് ഒരു ആണ് ഒരു പെണ്ണിനെ തലാക്കിയല്ലിയാൽ അവിടെ കാരണം നോക്കണം.
അവൻ തലാഖ് ഇത് പെണ്ണിന്റെ കാരണം കൊണ്ടാണോ അല്ല ഇവന്റെ കാരണമാണോ നോക്കാനുണ്ട്. ഇവന്റെ കാരണം കൊണ്ട് ഇവൻ തലാക്കിയല്ലി എങ്കിൽ പെണ്ണിന് മുത്തേത്ത് കൊടുക്കണം. കാരണമായത് അവൻ്റെതോ അല്ല ഇവളതോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ആലിമാവണം. മുത്തേഴത്തിന്റെ ഫസിൽ നോക്കണം. മുത്തേഴത്തിന്റെ മസല ഫത്തുഹുൽ മുഈനിലുണ്ട്, മഹില്ലിയിലുണ്ട്, ത്വഫീലുണ്ട്, നിഹായിലുണ്ട്, മുഗനിയിലുണ്ട്. എല്ലാ ഫിഖ്ഹിന്റെ കിതാബുകളിലും മുത്തേഴത്തിന്റെ മസലയുണ്ട്. മുത്തേഴത്ത് കൊടുക്കണം. തലാഖിയല്ലി പിരിയുമ്പോൾ മുത്തേഴത്ത് കൊടുക്കൽ വാജിബാണ്, കഡ്ഡായമാണ്. മുത്തേഴത്ത് കൊടുക്കൽ വാജിബ്. സംയോഗം നടന്ന പെണ്ണാവട്ടെ അല്ലാത്തവളാവട്ടെ, പക്ഷെ പകുതി മെഹർ റുജൂബാവുന്നവൾക്ക് വേണ്ടാന്നുണ്ട്. പകുതി ആര് നിക്കാഹ് കഴിച്ചു, സംയോഗം നടന്നിട്ടില്ല, തലാഖിയിലാൽ മെഹറിന്റെ പകുതി കൊടുക്കണം. അവന്റെ മുത്തേഴത്ത് വേണ്ട. എന്താ പകുതി മെഹർ കിട്ടുന്നല്ലോ സംയോഗം നടക്കാതെ, അത് മതി. അല്ലാത്ത പെണ്ണുങ്ങൾക്കൊക്കെ തലാക്കിയല്ലെന്ന് അവിടെ മുത്തേഴത്ത് കൊടുക്കൽ ഉജൂബാണ്. എന്താ മുത്തേഴത്ത്? ഭർത്താവ് ഒരു സംഖ്യ കൊടുക്കൽ പെണ്ണിന്, തലാക്കിയല്ലി പിരിക്കുന്നു, പറയോടെ നീ പൈസ കൊടുക്കണ്ട, അവൾക്ക് എത്ര കൊടുക്കണം? അവന്റെയും അവളുടെയും മാന്യത നോക്കണം. അവന്റെ കഴിവെങ്ങനെയാ നോക്കിയിട്ട് ഓ നിനക്ക് 10 ലക്ഷം കൊടുക്കാൻ സാധിക്കും, കൊടുക്ക് 10 ലക്ഷം. അവൾക്ക് 5 ലക്ഷം കൊടുക്കാൻ സാധിക്കുന്ന ആളാണ്, നീ എത്ര കൊടുക്ക്? അല്ല അത്ര ഒന്നും സാധ്യമല്ല, 1 ലക്ഷം കൊടുക്കാൻ സാധ്യ. 1 ലക്ഷം കൊടുക്ക സാധ്യ അല്ലേ? അവൻ പറഞ്ഞ വാക്കിന് ഒറ്റയടിക്ക് തീരുമാനിക്കരുതല്ല, അവന്റെ കഴിവ് നോക്കണം. നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കി, മധ്യസ്ഥന്മാര് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് മുത്തേഴത്ത് കുടിപ്പിക്കണം അവൾക്ക്. പെണ്ണിന് മുത്തേഴത്ത് കൊടുക്കാണ്ട് ഖുൽഇ ചെയ്യുമ്പോൾ പെണ്ണിന്റെ ഭാഗത്തു നിന്ന് ആണിന് പ്രതിഫലം കിട്ടുന്നു. തലാക്കി ചെല്ലുമ്പോൾ ആണിന്റെ ഭാഗത്ത് പെണ്ണിന് പ്രതിഫലം ഇല്ല എന്ന് ആക്ഷേപം വേണ്ട. പെണ്ണിന് ആണ് മുത്തേഴത്ത് കൊടുക്കണം. മുത്തേഴത്ത് കൊടുക്കൽ ഉജൂബാണ്. ഇതറിയുന്നില്ല. ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹു അവരുടെ ഫത്താവൽ കുബ്രയിൽ പറഞ്ഞു, മുത്തേഴത്തിന്റെ മസല പെണ്ണുങ്ങളെ ക്ലാസ്സിൽ പറഞ്ഞു കൊടുക്കണോ? ക്ലാസ് എന്നുള്ള ലഫ്ദ് ഞാൻ കൂട്ടിയത്, പെണ്ണുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണോ? അത് പെണ്ണുങ്ങളെ പ്രചരിപ്പിക്കണം. മുത്തേഴത്തുണ്ട്, പെണ്ണുങ്ങളുടെ അവകാശമാണ് അത്. എന്താ ഇവൻ തലാക്കിരിട്ട് പോകുമ്പോഴേക്ക് പറട്ടെ എന്റെ മുത്തേഴത്തിന് ചോദിക്കാൻ അവൾക്കുള്ള വിവരം വേണോ? അവൾക്കുള്ള വിവരം വേണോ? അത് പഠിപ്പിച്ചു കൊടുക്കണം. ഫത്താവൽ കുബ്രയിൽ ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞായി കാണാ, അത് പെണ്ണുങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം ഈ മസല. പെണ്ണുങ്ങൾ മാത്രം അറിഞ്ഞാ പോരാ, ആലിമിങ്ങളും അറിയണം. ആലിമികൾ അറിഞ്ഞാ പോരാ, ഉമറാക്കളും അറിയണം. നമ്മൾ ഈ പരിപാടിക്ക് ഉലമാക്കളെയും ഉമറാക്കളെയും കാര്യമായി കണക്കിലെടുത്തിട്ട് ക്ഷണിച്ചതാണ്. എന്തിന്? ഇതാ ഇങ്ങനെയൊക്കെ നമ്മളെ കുറെ കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇരിക്കുന്നതിന്. വേറെ അവളെ കെട്ടട്ടെ, കെട്ടിയിട്ട് അവനോളെ ബന്ധപ്പെടട്ടെ. അവൻ തലാക്ക് ചൊല്ലിയാൽ അവന്റെ ഇത് കഴിഞ്ഞാൽ നിനക്ക് നിക്കാഹ് രണ്ടാമത് കഴിക്കാം. എന്തിന് ഈ നിയമം വെച്ചു? നിന്നെ തലാക്കിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി. തംഫീറനലി തലാഖ്, തലാഖിന്റെ കാര്യം അത്രയും ഗൗരവമാണ്. ഇതൊരു ക്രൂരതയല്ല. തലാഖ് ചെല്ലരുത്, തലാഖിനെ ശ്രദ്ധിക്കണം. ഇതിനു വേണ്ടിയാണ് ഇസ്ലാം ഈ നിയമം വെച്ചത്. തലാഖിന്റെ നിയമം, ഹൈദുള്ള സമയത്ത് തലാഖിയല്ലൽ ഹറാം, ചെല്ലിയാ തലാഖാവും. ശുദ്ധിയുള്ള സമയത്ത് തന്നെ ആ ശുദ്ധിയിൽ പെണ്ണിനെ സംയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ തലാഖിയല്ലൽ ഹറാം, തലാക്കാവും. അപ്പോൾ സംയോഗം ചെയ്യാതിരിക്കുന്ന ശുദ്ധിയിലായിരിക്കണം തലാഖിയല്ലൽ. യാ അയ്യുഹൻ നബിയു ഇദാ തല്ലഖ്തുമുൻ നിസാഅ ഫതല്ലിഖൂഹുന്ന ലിഇദ്ദതിഹിന്ന വഅഹ്സുൽ ഇദ്ദഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ച് അല്ലാഹു പറയുന്നു,
തങ്ങളുടെ ഉമ്മത്തിനോട് പറയണം. എന്താ ഇതാ തല്ലഖുത്തുമുൻ നിസാ അഫ തല്ലിഖുഹു നലി ഇദ്ദതിഹിന്ന, നിങ്ങൾ തലാക്ക് ചൊല്ലിയാൽ പെണ്ണുങ്ങൾക്ക് ഇദ്ദീരിക്കാൻ പറ്റുന്ന സമയത്ത് തലാക്ക് ചൊല്ലണോ? ഇദ്ദീരിക്കാൻ പറ്റുന്ന സമയത്ത് ഇദ്ദ കണക്കിലാക്കൽ, കണക്കിലെടുക്കൽ. ഒരു പെണ്ണിനെ അവളെ മാപ്പിളെ തലാക്ക് ചൊല്ലിയാൽ അവളെ ഇദ്ദന്റെ കാലത്തര ശുദ്ധിയുള്ള സമയത്ത് തലാക്ക് ചൊല്ലണോ? അപ്പോ ആ ശുദ്ധി തീർന്നു, ഹൈല് വന്നു, ശുദ്ധി വന്നു, ഹൈല് വന്നു, പിന്നെ ശുദ്ധി മൂന്നാമത്തെ ഹൈലിൽ പ്രവേശിക്കുമ്പോൾ ഇദ്ദ തീർന്നു. അപ്പൊ ശുദ്ധി കൊണ്ടാണ് ഇദ്ദ കണക്കാക്കൽ. ഹൈല് കാലത്ത് തലാക്കില്ലാലോ, ആ ഹൈലിനെ കൂട്ടൂല, അത് വേറെ. ആ ഹൈല് കഴിഞ്ഞിട്ടുള്ള ശുദ്ധി മുതൽക്കാണ് ഇദ്ദ. ഇദ്ദ നീളുന്നു, ഹൈല് കാലത്ത് തലാക്കില്ല, ഹറാമാണ്. ഇദ്ദേഹിക്കാൻ പറ്റുന്ന സമയം, ഇദ്ദേഹിൽ കണക്കാക്കപ്പെടുന്ന സമയം ശുദ്ധിയാണ്. ശുദ്ധിയിൽ തലാക്ക് ചൊല്ലണോ? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആലന്നു തലാക്കിലെ സംഭവം സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഭാര്യക്ക് ഹൈലുള്ള കാലത്ത് ഉമർ ഇബ്നു അത്താബിന്റെ മകൻ തലാക്ക് ചൊല്ലി ഭാര്യയെ. അള്ളാഹു നബിന്റെ കാലത്താ, എന്താ അന്ന് നിയമമൊന്നും അറിയില്ല. അങ്ങനെ അള്ളാഹു നബിന്റെ നബിയോട് സംഭവം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇങ്ങനെ എന്റെ മരികൾക്ക് അയലുണ്ട്, ആ സമയത്ത് അബ്ദുള്ള തലാക്ക് ചൊല്ലി. അപ്പൊ അള്ളാഹു നബി പറഞ്ഞു, മോനോട് പറയി അവളെ മടക്കിയെടുക്കട്ടെ, അവളെ മടക്കിയെടുത്തോട്ടെ. ആ മടക്കിയെടുക്കാൻ പറഞ്ഞു അല്ലേ. മടക്കിയെടുക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അയലിൽ തലാക്ക് ചൊല്ലിയാലും തലാക്കായിട്ടുണ്ട്, തലാക്കായിട്ടില്ലെങ്കിൽ എന്നെ മടക്കിയെടുക്കേണ്ടതില്ലല്ലോ. അപ്പൊ തലാക്കായിട്ടുണ്ട്, മടക്കിയെടുക്കാൻ പറയും, ശുദ്ധിയാവട്ടെ. ശുദ്ധി വന്നേനെ പിന്നെ തലാക്കില്ലാ മതി, തലാക്കില്ലണം എന്നുദ്ദേശം ഉണ്ടെങ്കിൽ. അപ്പൊ ഹൈദിന്റെ കാലത്ത് തലാക്കില്ലാൻ പാടില്ല. ഇതാണ് ഇദ്ദരിക്കാൻ പറ്റുന്ന സാധ്യത. ശുദ്ധിന്റെ സമയത്താവണം തലാക്ക് ചൊല്ലുന്നത്. തലാക്ക് ഹറാമായ തലാക്കുണ്ട്. ഹൈലിന്റെ സമയത്ത്, പേറ്റുചോരന്റെ സമയത്ത് തലാക്കില്ല ഹറാമ്. ഉജൂബായ തലാക്കുണ്ട്. അതേട്ടം വന്ന സ്വന്തം ചെല്ലര് അല്ല, അഭിപ്രായം അറിയുന്ന പ്രായമുള്ളത് ഇരിക്കുന്ന ആളുകളോട് മുഷാവറ ചെയ്തും കൊണ്ട്, ആലിമീങ്ങളോട് മുഷാവറ ചെയ്തും കൊണ്ട് ആയിരിക്കണം. പിന്നെ ചില ആൾക്ക് വലിയ തിരക്കുണ്ടാന്ന്, എന്നെ പോലത്തെ ആൾക്കും തിരക്കുണ്ടാന്ന്, എന്നെ പോലത്തെ ആൾക്കും തിരക്കണ്ടാന്ന്. എന്താ ഒരു കേസ് വന്നാല് അത് ഒരു വിധത്തിനും ഇനി യോജിക്കൂല, ജമന്താക്ക വേഗം തീർത്തുകളേ ഇന്ന് തന്നെ, എനിക്ക് കൂടാനാക്കണ്ട, വേണ്ട ആ തിരക്ക് വേണ്ട. ഭാര്യയും ഭർത്താവും അവര് നായും പൂച്ചയുമായിട്ട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടെങ്കിലും ഭാര്യന്റെ പാർട്ടിയും ഭർത്താവിന്റെ പാർട്ടിയും ഭയങ്കര ദേഷ്യത്തിലും അങ്ങോട്ട് ഇങ്ങോട്ട് ചീത്ത പറയലും അടിയും പിടിയും എല്ലാം ആയിട്ടുണ്ടാവും. എങ്കിലും കുറച്ച് നീട്ട, ഒരു മാസം കഴിയട്ടെ, അല്ലെ രണ്ടു മാസം കഴിയട്ടെ, പിന്നെയും നീട്ട, പിന്നെ രണ്ടു മാസം. അങ്ങനെ നീട്ടി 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 പോയാല് അവസാനം ആ ചെയ്തതെല്ലാം തെറ്റായി പോയിന്ന് രണ്ട് ഭാഗത്തും ചിലപ്പോൾ ഖേദം വരും, ഒരുമിച്ച് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ലാ തദ്രി ലഅല്ലല്ലാഹു യുഹദിസു ബഅദ ദാലിക അംറാ. ഈ ദേഷ്യത്തിന്റെ പറകെ പിന്നീട് ഖേദം വന്നാലോ? അതുകൊണ്ട് കുറച്ചൊക്കെ പിന്തിക്കുക, ഒറ്റയടിക്ക് ഇരുന്ന് ഇനി ഇരിക്കാൻ കഴിയില്ല, ഇതേ പ്രാവശ്യം എന്താക്ക തീർത്ത് കളയാ, അവര് നേരാവില്ല, ചെല്ലട്ടെ തലാക്ക്. അങ്ങനെ ആക്കാൻ പറ്റുകയില്ല, വളരെ സമാധാനത്തിലാവണം. ഈ തലാക്കിന്റെ മസലകൾ, ഈ നിയമങ്ങൾ ജനങ്ങളെ പറഞ്ഞു കൊടുത്തും കൊണ്ട് ഇത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കണം. നിസ്കാരത്തിന്റെ ഫറളുകൾ, നോമ്പിന്റെ ഫറളുകൾ, സക്കാത്തിന്റെ, ഹജ്ജിന്റെ പറഞ്ഞു കൊടുക്കൽ ഉജൂബായ അതേപോലെ വളരെ പ്രാധാന്യത്തോടു കൂടെ ഇത് കണക്കിലെടുക്കേണ്ട വിഷയമാണ്. ഇത് ബുളഇന്റെ വിഷയവും കൂടിയാണ്, ഒരാണും പെണ്ണും തമ്മിൽ ബന്ധപ്പെടുന്നിരിക്കുന്ന വിഷയമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. തലാഖിന്റെ മസല, നിക്കാഹിന്റെ മസല, അത് ജനങ്ങളെ പറഞ്ഞ് ജനങ്ങളെ ബോധവാന്മാരാക്കേണ്ടതിരിക്കുന്ന ഉത്തരവാദിത്തം നമ്മൾക്കുണ്ട്, ഉലമാക്കൾക്കുണ്ട്, ഉമറാക്കൾക്ക് ഇതിൽ ശ്രദ്ധിക്കേണ്ടതിരിക്കുന്ന ഉത്തരവാദിത്തമുണ്ട്.
നമ്മളെ ചെറുപ്പക്കാരെ ബോധവാന്മാരാക്കുക. ചീത്ത പറയാനുള്ളതല്ല, ദേഷ്യം വന്നാ പെട്ടെന്ന് തല നിന്റെ തലാക്കില്ല എന്ന് പറയാനുള്ളതല്ല. തലാക്ക് എന്ന ശബ്ദം നാവിൽ നിന്ന് വരാൻ പറ്റുകയില്ല. തലാക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ അതിന് നിയമമുണ്ട്. ആളുകളോട് മുശാവറ ചെയ്യേണ്ട ആളുകളോട് മുശാവറ ചെയ്തും കൊണ്ട് അവരുടെ സന്നിധിയിൽ വെച്ച് തലാക്ക് ഇല്ലാൽ പ്രശ്നമില്ല. തോന്നിയതുപോലെ ചില പക്ഷെ തോന്നിയതുപോലെ ചെല്ലാൻ തലാക്ക് അരിയുടെ പരിഗണിക്കുന്നു. ഇങ്ങനെ ജനങ്ങൾ എന്ത് ചെയ്യണം? എല്ലാവരും ബോധവാന്മാരാക്കേണ്ട ഉത്തരവാദിത്വം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ നമ്മൾ നല്ല നിലയ്ക്ക് നടന്നാൽ നമ്മളുടെ നേർക്ക് ഒരു കോടതിയും വരില്ല, ഒരു സർക്കാരും വരികയില്ല, ആരും വരികയില്ല. നമ്മൾ നമ്മളാവണം, നമ്മൾ നമ്മളായിട്ടിരിക്കണം. ആ അതുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. ചോദ്യോത്തരത്തിന് സമയമുണ്ടാവില്ല, സമയമുണ്ട്, ഇപ്പൊ നിർത്തിയിട്ട്. എനിക്ക് പറയാനുള്ള വിഷയം ഞാൻ പറഞ്ഞ വിഷയത്തിനെ ഒന്ന് ചുരുക്കി പറയാ. മൂന്ന് തലാക്ക് ഒറ്റ വാക്ക് കൊണ്ട് ചൊല്ലിയാൽ അത് തലാക്കാവും എന്നത് മദ്ഹബുകളുടെ ഖിലാഫ് ഇല്ല. പിന്നെ ഷിയാക്കൾക്കാണൊരു അഭിപ്രായം, നമുക്കത് പ്രശ്നമല്ല. നാല് മദ്ഹബുകളുടെയും ഇടയിൽ എന്തില്ല? ഖിലാഫില്ല. മൂന്ന് തലാക്ക് ഒറ്റ വാക്കിൽ ചൊല്ലിയാൽ അതിന് ധാരാളം തെളിവുകളുണ്ട്. ഹദീസിന്റെ തെളിവ് ഞാൻ പറഞ്ഞു, മദ്ഹബുകളുടെ കിതാബുകളും എടുത്ത് വായിച്ചു. പിന്നെ ഖുൽഇ ചെയ്യുമ്പോൾ പെണ്ണ് അങ്ങോട്ട് പൈസ കൊടുക്കണം ഭർത്താവിന്, തലാക്കിന്റെ അവസരം ഇല്ല എന്നതും ശരിയല്ല. ഖുൽഇ പെണ്ണിന്റെ താല്പര്യപ്രകാരം അത് ഉണ്ടാവുന്ന തലാക്കാണ്, അതുകൊണ്ട് പെണ്ണിന്റെ ഭാഗത്ത് ഭർത്താവിന് പൈസ കൊടുക്കണം. ഭർത്താവിന്റെ താല്പര്യപ്രകാരം ഉണ്ടാവുന്ന തലാക്ക് ആ തലാക്കിൽ മുത്തയാത്തി കൊടുക്കൽ വുജൂബാണ്. മുത്തയാത്തി എത്ര എത്രയെന്ന് കണക്കില്ല, അവരവരുടെ കഴിവനുസരിച്ച് അത് തീരുമാനിക്കൽ. ആളുകൾ അപ്പൊ തീരുമാനിക്കണം, മദ്യസന്മാര് തീരുമാനിക്കണം, അല്ലെങ്കിൽ ഖാദി തീരുമാനിക്കണം എന്നാണ് കിതാബിൽ പറയുന്നത്. അങ്ങനെ ഖാദി തീരുമാനിക്കണം മുത്തയാത്തിന്റെ കാര്യം. പിന്നെ ബഹുഭാര്യത്വം എന്നുള്ളൊരു വിഷയം കൂടിയുണ്ട്, അത് ഒന്ന് രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് നിർത്താം. ബഹുപത്നിത്ത, ഒന്നിലധികം പെണ്ണ് കെട്ടുക എന്നത്, അത് ഒന്നിലധികം പെണ്ണ് കെട്ടുക എന്നുള്ളത് അതുണ്ടാവാൻ പറ്റുകയില്ല എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരാളൊരു പെണ്ണ് കെട്ടി, പെണ്ണ് കെട്ടിയിട്ട് അവന് ആ പെണ്ണിൽ നിന്ന് മക്കള് ഉണ്ടായില്ല. ഇപ്പൊ വൈദ്യശാസ്ത്രമൊക്കെ വലിയ പുരോഗമിച്ച കാലവും കൂടിയാണല്ലോ. അങ്ങനെ രണ്ടാൾ ടെസ്റ്റ് ചെയ്ത്, ടെസ്റ്റ് ചെയ്തപ്പോ കിട്ടുന്ന എന്താ, അവൾക്ക് മക്കളുണ്ടാവില്ല, അവൾക്ക് മക്കളുണ്ടാവില്ല, അല്ലെങ്കിൽ അവന് മക്കളുണ്ടാവില്ല, രണ്ടും ആവാം. ഇനി അവൾക്ക് മക്കളുണ്ടാവില്ല, ഇവന് മക്കളുണ്ടാവും എന്നാകുമ്പോഴേക്ക് എന്താക്ക, ഇവൾക്ക് മക്കളുണ്ടാവില്ല, ഇവളെ തലാക്കിയിൽ വിട്ടുപിരിച്ചേക്കാം, വേറെ പെണ്ണ് കെട്ടാം എന്ന് ചിന്തിച്ചാ ചിലപ്പോൾ ഈ പെണ്ണിനെ തലാക്കിയിലൊരു ദുൽമായി പോവും. ആരാ ഇവളെ ഇനി വേറൊരാൾ ഏറ്റെടുക്ക? ചിലപ്പോ ഭർത്താവ് കിട്ടാതെ ഒരുപാട് കാലം, അല്ലെങ്കിൽ മരണം വരെ അങ്ങനെ ബാക്കിയായി പോകുമല്ലോ. ഇവനിക്ക് മക്കളെ വേണമെന്നുള്ള താല്പര്യമുണ്ട്, അപ്പൊ എന്താ വേറൊരു പെണ്ണ് ഇവന് കെട്ടാം. കെട്ടി, അതിൽ മക്കളുണ്ടായാലോ? തരുന്നവൻ അള്ളാഹുവാണ്. പ്രതീക്ഷ ദ്വായും ചികിത്സയും എല്ലാം നമ്മളെ വെക്ക എന്നുള്ളത്, ദ്വാരക്കാവുന്നതിനോട് മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സ, വേറെന്തെങ്കിലും സൈഡ് എഫക്ട് ഇല്ലാതിരിക്കുന്ന ചികിത്സ നടത്തുന്നതിനും വിരോധമില്ല. അങ്ങനെ ചിലപ്പോൾ രണ്ട് പെണ്ണ് കിട്ടേണ്ടി വരും, ചിലപ്പോൾ രണ്ടല്ല മൂന്ന് നാല് വരെ അവേണ്ടി. ഇപ്പോ മൂന്നും നാലൊക്കെ കെട്ടുന്നത് കഴിവുണ്ടെങ്കിൽ എല്ലാവർക്കും വീടുണ്ടാക്കി കൊടുക്കാൻ കഴിയണം, എല്ലാവർക്കും ചെലവ് കൊടുക്കാൻ സാധിക്കണം, എല്ലാ ഭാര്യമാരുടെയും അടുത്ത് ഒരുപോലെ താമസിക്കാൻ സാധിക്കണം. ആ പെണ്ണിന്റെ പുരയിൽ ഒരുനാളാണ് ഈ പെണ്ണിന്റെ പുരയിൽ ഒരുനാള്, ആ പെണ്ണിന്റെ പുരയിൽ രണ്ടു ദിവസം, ഇവിടെ ഒന്ന്, അത് പറ്റുകയില്ല, ഒരുപോലെയാവണം. അങ്ങനെ നീതി ചെയ്യാൻ സാധിക്കുന്നതിന് മാത്രം ഫൈൻ ഖിഫ്തും അല്ലാതിരുഫ വാഹിദ, അങ്ങനെ നീതി സാധിക്കുന്നില്ലേ, ഒറ്റ പെണ്ണ് മതി.
നീതി ചെയ്യാൻ സാധിക്കാത്ത ആൾ ഒന്നിലധികം കെട്ടരുത് എന്നാണ് കിതാബിൽ പറയുന്നത്, ഖുർആൻ പറയുന്നത്. ഒന്ന് മാത്രം മതി, അങ്ങനെ ആവശ്യമുള്ള അവസരം കിട്ടാമെന്ന് മാത്രമാണുള്ളത്. തോന്നിയാസം ഇഷ്ടം പോലെ ഇങ്ങനെ പെണ്ണ് കെട്ടിക്കൊണ്ടു പോവാ, കുറച്ച് ദിവസം അവിടെ നിൽക്കുക, ആ പിന്നെ അവിടുന്ന് വിട്ടിട്ട് പോക. ഇങ്ങനെ എത്ര ഉണ്ട് നമ്മളുടെ ഈ സമൂഹത്തിൽ. ഇതുകൊണ്ടല്ലേ ബഹുഭാര്യത്തെ ഒരു മോശമായ കാര്യമെന്ന് ജനങ്ങളെ കൊണ്ട് പറയിക്കുന്നത്? മൊത്തത്തിൽ നമ്മൾ ഇതിനെ സംബന്ധിച്ച് ബോധവാന്മാരല്ലാത്തത് കൊണ്ട് മറ്റുള്ളവർക്ക് കാണുന്ന ഹോ ഇതൊരു തലാഖ് ഇരുന്ന മതാണ്, ഇത് ഇഷ്ടം പോലെ പെണ്ണ് കെട്ടിക്കൊണ്ട് പോകുന്ന മതാണ്, ഇത് ഇല്ലാതെയാക്കണം. ഇതില്ലാതെയാക്കാൻ വേണ്ടി ഉലമാക്കളെ ഉമറാക്കളെ എല്ലാവരും ശ്രമിക്കണം. ജനങ്ങളെ ബോധവാന്മാർ ചെറുപ്പക്കാരെ പിടിച്ച് അവരെ ഉപദേശിച്ചുകൊണ്ട് നന്നാക്കണം. ഇവിടെ വന്നിരിക്കുന്ന അലിമീങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളാണ്. ഓരോ ജമാഅത്തിന്റെ ഖതീബുമാരും അവിടുത്തെ മദ്രസയോ മറ്റോ പഠിപ്പിക്കുന്ന ഉസ്താദുമാര് ദർസിൽ പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങളിപ്പോ ഇവിടെ ഇത്ര ആൾ കൂടിയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ആരെ പ്രതിനിധീകരിക്കുന്നുണ്ടോ അവരും കൂടി വന്നാൽ ഈ നെഹ്റു മൈതാൻ മതിയാവാത്ത ഇത്ര ആളുകൾ ആവും. അത്രയും ആളുകളുടെ പ്രതിനിധികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. നമ്മളുടെ ഉമറാക്കൾക്കും ഉത്തരവാദിത്തമുണ്ട്. ഉലമാക്കൾ അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിനുവേണ്ടി സൗകര്യമുണ്ടാക്കി കൊടുക്കുക, അതിന് നേതൃത്വം വഹിക്കുക, അത് ഉലമാക്കളുടെ ഉമറാക്കളുടെയും ബാധ്യതയാണ്. അങ്ങനെ ഉലമാക്കളും ഉമറാക്കളും ഒത്തുചേർന്നാൽ ഇവിടെ നമ്മളെ ആരും തൊടാൻ വരികയില്ല. മൂന്ന് തലാഖിന്റെ വിഷയത്തിലോ അത് നിയമപ്രകാരമായാൽ, ബഹുപത്നിത്വം അത് നിയമപ്രകാരമായാൽ, ഖുൽഉം ഫസ്ഖും എല്ലാം നിയമപ്രകാരമായാൽ അത് വളരെ പരിശുദ്ധമാണ്. അതിലാർക്കും ആക്ഷേപം പറയാനുണ്ടാവുകയില്ല. കുറവ് നമ്മളുടേത് തന്നെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ഹഖ് മനസ്സിലാക്കി അതുപോലെ ജീവിക്കാൻ തൗഫീഖിയുമാരാവട്ടെ എന്ന് ദ്വാരം കൊണ്ട് നിർത്തുന്നു. സംശയം വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാം. ചോദ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ, വിഷയം സംബന്ധമായ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ അല്പം മുമ്പ് വന്ന് ചോദ്യങ്ങൾ ഉന്നയിക്കുക. ഇൻഷാല്ലാ. സ്ത്രീയെ വീണ്ടും നിക്കാഹ് കഴിക്കാൻ പറ്റുമോ? മനസ്സിലാകുന്നില്ല, കുറച്ച് മൈക്രോഫോൺ ദൂരം പിടിച്ചിട്ട് പറയും. ഖുൽഉ നടത്തിയ നടത്തപ്പെട്ട സ്ത്രീ മൈക്രോഫോൺ ദൂരം പിടിക്കണം, അപ്പോഴേ തിരിയോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ചോദിക്കും. അത് പിന്നെ അടുത്തന്നാണ് പിടിക്കുന്നത്. ഖുൽഉ നടത്തിയെങ്കില് ഖുൽഉ കൊണ്ട് മുബായിനായ സ്ത്രീ വീണ്ടും നിക്കാഹ് കഴിക്കാൻ പറ്റുമോ? ചെയ്യപ്പെട്ട പെണ്ണിനെ വീണ്ടും നിക്കാഹ് ചെയ്യിക്കാൻ പറ്റുമോ? ആ അവിടെ ഖുൽഉ ചെയ്തത് തലാഖിന്റെ ലഫ്ളു കൊണ്ടാണോ ഖുൽഉന്റെ ലഫ്ളു കൊണ്ടാണോ നോക്കണം.
ഖുൽഇന്റെ തലാഖിന്റെ ലഫ്ദ് കൊണ്ട് മൂന്ന് തലാഖിന്റെ ലഫ്ദ് കൊണ്ടിട്ടാണെങ്കിൽ പറ്റുകയില്ല. അല്ലെങ്കിൽ ഒരു തലാഖിന്റെ ലഫ്ദ് കൊണ്ട് അല്ലെങ്കിൽ രണ്ടിന്റെ അല്ലെങ്കിൽ ഖുൽഇന്റെ ലഫ്ദ് കൊണ്ടാണെങ്കിൽ വീണ്ടും നിക്കാഹ് കഴിക്കരുത്, കഴിഞ്ഞതിന് ശേഷം നിക്കാഹ് മുമ്പും കഴിക്കാം. ബായിന ഖുൽഇന്റെ ലഫ്ദ് ആണെങ്കിൽ നിയ്യത്തിലേക്ക, ഖുൽഇന്റെ ലഫ്ദ് ആണെങ്കിൽ പിന്നെ തലാഖ് ഒന്ന് അതത് കുറഞ്ഞിട്ടില്ല, മറ്റുകൊണ്ട് അതത് കുറയും തലാഖിന്റെ ലഫ്ദ് കൊണ്ടാണ്. അസ്സലാമു അലൈക്കും. ഇതോ ഒന്ന് ഒന്ന് വിചാരവന്ന ഞാൻ പ്രസ്താപിച്ചത് കന്നഡദല്ലേ, കന്നഡത്തിൽ ഒരു വിചാരം പ്രസ്താപിക്കുന്നു ഞാൻ, കന്നഡദല്ലേ പ്രസ്താപന മാഡത്തേനെ. ടി വി മാധ്യമദ ചാനലുകളല്ലേ പാനലിനല്ലേ സ്വല്പ അത്ര അല്ലേ അല്ലേ അത് ഒത്താകുന്നില്ല അത്ര. നീ ആകെ കേറി ബൈക്ക് പാടാ ഇല്ല ഇല്ല വന്നു ഇല്ല വന്നു. ജംഇയ്യത്തുൽ ഉലമയോട് ഒരു ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്, ടി വി ചാനലുകളിലും മറ്റും തലാഖ് അതുപോലത്തെ പല വിഷയങ്ങളും ചർച്ചയിൽ വരുമ്പോൾ ആ ചർച്ചകളിൽ ആരെങ്കിലും വന്ന് പലതും പറയലുണ്ട്, അത് പൊതുജനങ്ങളുടെ ഇടയിൽ നഗപ്പാട്ടിൽ നീടാന്നുണ്ട്. അതുകൊണ്ടിട്ട് ജംഇയ്യത്തുൽ ഉലമ അത്രയും വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കണം, എന്നിട്ട് അധികൃതമായിട്ട് അത്രയും വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു ആവശ്യപ്പെടലാണ് ഇവിടെ നടത്തുന്നത്. ഇത്രയും വിഷയങ്ങൾ ചർച്ചകളിൽ ടി വികളിലെല്ലാം ചർച്ചകൾ വരുമ്പോൾ ആരെങ്കിലും പോയാൽ കൈകാര്യം ചെയ്തു അതിന് ആവശ്യമായ മറുപടികളൊന്നും നൽകാതെ അത് ജനങ്ങളുടെ ഇടയിൽ പിന്നെയും ഇസ്ലാമിനെ പറ്റി സംശയങ്ങൾക്ക് ഈടാക്കുന്നുണ്ട്, പിന്നെ പലവരുടെ ഇടയിൽ അതൊരു മുജുകര സൃഷ്ടിയാകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഔദ്യോഗികമായി ജംഇയ്യത്തുൽ ഉലമ അത്രയും വിഷയങ്ങൾക്ക് ആളെ നിയമിക്കണം എന്നൊരു ആവശ്യപ്പെടലാണ്. ಒಳ್ಳೆ ವಿಷಯ ನೀವು ಹೇಳಿದ್ದು, ನಾವು ಅದರ ಕುರಿತು ಆಲೋಚನೆ ಮಾಡಿ ತೀರ್ಮಾನಿಸುತ್ತೇವೆ. ಹೆಣ್ಣಿನ ಮನೆಯವರು ಬಲವಂತದಿಂದ ತಲಾಖ್ ಹೇಳಿಸಿದ್ದಾರೆ, ಗಂಡಿಗೂ ಹೆಣ್ಣಿಗೂ ಜತೆ ಇರಲು ಮನಸ್ಸಿದೆ, ಏನು ಮಾಡಬೇಕು? ಹೆಣ್ಣಿನ ಮನೆಯವರು ಬಲವಂತದ ಪೆಣ್ಣಿಂಡೆ ಆಳ್ಕಾರ ನಿರ್ಬಂಧಪೂರ್ವ ತಲಾಖ್ ಚೆಲ್ಲಿಪ್ಪಿಚ್ಚಿಟ್ಟು ಆಣೂ ಪೆಣ್ಣು ಒನ್ನಿಚ್ಚಿರಿಕಾನ್ ಮನಸ್ಸುಂಟು, ಎಂದು ಚೆಯ್ಯಣಂ? ഒന്നിച്ച് ജീവിക്കാൻ, ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാൻ അവർക്ക് മനസ്സുണ്ട്, പക്ഷെ പെണ്ണിന്റെ കൂട്ടക്കാർ നിർബന്ധപൂർവ്വം തലാഖ് ചലിപ്പിച്ചിട്ടുണ്ട്. ബലാത്കാര പ്രകാരം തലാഖ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് തലാഖ് ആവുന്നില്ല, പക്ഷെ ബലാത്കാര ആക്കിയത് എങ്ങനെ എന്നുള്ളതും കൂടി അത് വിവരിക്കേണ്ട ആവശ്യമുണ്ട്. എല്ലാം എന്ത് പറഞ്ഞാലും അത് ബലാത്കാരാവില്ല. നീ ഇപ്പൊ തലാഖ് ഇല്ലെങ്കിൽ നിന്നെ കൊല്ലൂ എന്ന് പറയുമ്പോക്ക് ഇയാൾക്ക് കൊല്ലാൻ കഴിയോ നോക്കണം. കൊല്ലാൻ കഴിയാത്ത ഒരാൾ ഓനെ തട്ടി ഇപ്പുറം വരാൻ കഴിയൂ, അങ്ങനെ താഴെ തലാക്കിയില്ല പിന്നെ പറഞ്ഞ് ബലാത്കാറാക്കി, അത് ബലാത്കാറാവൂല. അല്ലെങ്കിൽ നീ തലാക്കിയില്ലെങ്കിൽ ചെല്ലിയില്ലെങ്കിൽ നീ എന്താക്കണോ, 100 രൂപ തരണം പൈനാക്കൂ നിനക്ക്, അതൊന്നും ബലാത്കാറാവൂല. ബലാത്കാര ആണോ ഇല്ലേ എന്ന് ആ പാർട്ടിനെ വിളിച്ചിട്ട് ഒരു ആലിമ് വിചാരണ കൊടുത്ത് ചെയ്തിട്ട് തീരുമാനിക്കണം ബലാത്കാരാണോ അല്ലേ. ഫസ്ഖ് സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ പത്രങ്ങളിൽ ഫസ്ഖിന്റെ പരസ്യങ്ങൾ കാണുന്നുണ്ട്. ഇങ്ങനെ ഫസ്ഖ് പ്രകടനം എന്ന് പറഞ്ഞിട്ട് ശരീഅത്തിൽ അങ്ങനെ ഒരു പത്രത്തിൽ അത് ഫസ്ഖ് പ്രകടനം കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. ശരീഅത്തിൽ ആവശ്യമുണ്ടായിട്ടല്ല, ഇവിടെ നമ്മളെ ഇന്ത്യന്റെ കാനൂൺ പ്രകാരം ഫസ്ഖ് ചെയ്യണമെങ്കിൽ കോടതിയിൽ നിന്ന് സമ്മതം കിട്ടണം. കോടതിയിൽ നിന്ന് സമ്മതം കിട്ടിയതിന് ശേഷം മാത്രമേ തലാഖ് ഫസ്ഖ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ അങ്ങനത്തെ ഒരു കേസ് വന്നാൽ ഒരു വക്കീലുമായി ബന്ധപ്പെട്ട് അവനൊരു നോട്ടീസ് അയച്ച് അവൻ്റെ മറുപടി എന്ത് വരുന്നു, അത് കോടതിയിലേക്ക് പോകുന്നതാണോ അല്ലേ
എന്നൊക്കെ ആലോചിച്ചതിന് ശേഷം ആ നോട്ടീസിന് തൃപ്തികരമായ മറുപടി ഇല്ല എങ്കിൽ ഇവിടുത്തെ കാനൂന് പ്രകാരം ഒന്ന് പത്രത്തിൽ കൊടുക്കണം. അവന് വായിക്കാൻ അറിയുന്ന ഭാഷയിലുള്ള പേപ്പറിൽ കൊടുത്തിട്ട് ഇതാ നിന്നെ നീ ഇത്ര ദിവസം കൊണ്ട് വന്നില്ല എങ്കിൽ നിന്നെ പിന്നെ ഫസ്ക് ചെയ്യും എന്ന് പറയും. ഇവിടുത്തെ കാനൂണാണ്, കാനൂണ് പ്രകാരം. വെറുതെ പേപ്പറിൽ കൊടുത്താൽ പോരാ, അതിന് മുമ്പ് ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, അതെല്ലാം ചെയ്തതിന് ശേഷം പേപ്പറിൽ കൊടുക്കണം. ഫസ്ഖ് ചെയ്യാനുള്ള അധികാരം ആർക്കാണുള്ളത്? ഈ പെണ്ണിനാണോ അല്ല കാളിക്കാണോ അല്ല കാളി ഇല്ലാത്ത സ്ഥലത്തിൽ ആർക്കാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു വിഷയം. ഫസ്ഖ് ചെയ്യേണ്ട അധികാരം ഉള്ളത് ഒരു കാളിയുള്ള മഹല്ലത്തിൽ ആ മഹല്ലത്തിന്റെ കാളിന്റെ സന്നിധിയിൽ വെച്ചായിരിക്കണം തലാഖ് ഫസ്ഖ് ചെയ്യുന്നത്. അത് വന്നിരിക്കലോ കാളി വാചകം പറഞ്ഞിട്ട് ഫസ്ഖ്, അതങ്ങ് കാളി അവളെ കൊണ്ട് പറയിച്ചിട്ടുള്ള ഫസ്ഖ്, രണ്ടും ആവാം. കാളി ഉള്ള മഹല്ലത്തിൽ, കാളി ഇല്ല എങ്കിൽ ഒരു പ്രത്യേക വിഷയത്തിൽ ഒരാൾ അധികാരപ്പെടുത്തലുണ്ടതിന് തെഹക്കീം എന്ന് പറയും. തെഹക്കീമാക്കിയിട്ട് അവൾ ഫസ്ഖ് ചെയ്യണം മുഹക്കമിന്റെ സന്നിധിയിൽ വെച്ച്. പിന്നെ അങ്ങനൊന്നും ഇല്ല, ഒരു കാളിക്ക് പറ്റുന്ന ആളും ഇല്ല, തെഹക്കീമിന് പറ്റുന്ന ആളും ഇല്ല, ഇല്ലാത്ത ഏതോ ഒരു ജാഹിലിയത്തിന്റെ നാട്, അങ്ങനെയുള്ള നാടാണ് പെണ്ണിന് സ്വന്താധികാരം. പക്ഷെ നമ്മളെ ഈ പ്രദേശമൊന്നും അങ്ങനത്തെ നാടല്ല. ഫസ്ക് ചെയ്യാനുള്ള ഒരു അവസ്ഥ വരുന്നത് മാക്സിമം ആയിട്ട് ഏത് സന്ദർഭത്തിൽ ചെയ്യിപ്പിക്കാം? ഫസ്ക് ഒരു സ്ത്രീക്ക് ഫസ്ക് ചെയ്യാനുള്ള അവസരം അത് ഏത് സമയത്താണ് വരുന്നത്, ഉണ്ടാകുന്നത്? അതിന്റെ കാരണം ഒരു ഭർത്താവ് കല്ല് കുടിയനാണെന്ന് വെച്ചിട്ട് അവന് ഫസ്ക് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഭർത്താവ് കള്ള് കുടിയാനാണ് അതേസമയത്ത് ഭാര്യനെ നല്ല നിലക്ക് നോക്കുന്നുണ്ട്, അങ്ങനെ സന്ദർഭങ്ങളൊക്കെ ഫസ്ക് ചെയ്യാൻ പറ്റുമോ? ഫസ്ക് ചെയ്യേണ്ട കാരണം ഭർത്താവ് കള്ളു കുടിക്കലൊന്നും അല്ല, അതായത് ഫാസിഖായി എന്നുള്ള അർത്ഥം. ഭർത്താവ് ഫാസിഖായത് കൊണ്ട് പെണ്ണിന് ഫസ്ക് ചെയ്യേണ്ട അധികാരം വരുന്നില്ല. ഫാസിഖായിരിക്കൽ എന്തല്ല, ഫസ്ഖിന്റെ കാരണങ്ങളിൽ ഒരു കാരണം അല്ലേ അല്ല, വേറെ കുറെ കാരണങ്ങളൊക്കെ ഉണ്ട്. ഫോൺ ഓർ മെസ്സേജ് മുഖാന്തര തലാഖ് ഹേളിതര സഹിഹ ആകൂദേ? തലാഖ് ഫോൺ മുഖാന്തരം തലാക്കിയില്ല, നാവ് കൊണ്ട് പറയല്. നാവ് കൊണ്ട് തലാക്കിയില്ല, തലാക്കാവും. എന്തുകൊണ്ട്? ഒരു തലാഖിനെ തലാക്കായിട്ട് പരിഗണിക്കണമെങ്കിൽ സാക്ഷി വേണം എന്ന് ഇല്ല. പിന്നെ സാക്ഷി വേണ്ടതെപ്പാ? അവനെ പറ്റി ഒരാൾ പറഞ്ഞവൻ തലാക്കിയിലിട്ടുണ്ട്, പിന്നെ ഒരാൾ പറയുന്നു ഇല്ല, അവൻ പറയുന്നു ഞാൻ തലാക്കിയിലിട്ടില്ല. അപ്പൊ തലാക്ക് ചെല്ലിയിട്ടുണ്ട് എന്ന് പറയുന്ന ആള് രണ്ട് സാക്ഷിയെ കൊണ്ടുവരണം. അവൻ തന്നെ ഞാൻ തലാക്കിലി ശരിയാണ് എന്ന് സമ്മതിക്കാണ്, ഒരു സാക്ഷിനെയും ആവശ്യമില്ല. ഒന്ന്. പിന്നെ മെസ്സേജ് എഴുതിയിട്ടുള്ള മെസ്സേജ് ആണെങ്കിൽ എഴുത്ത് കൊണ്ട് മാത്രം അല്ല, എഴുതുന്ന സമയത്ത് തലാക്ക് അവന്റെ നാവ് കൊണ്ട് അവൻ ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ തലാക്കാവും. നാവ് കൊണ്ട് ഉച്ചരിക്കാതെ എഴുത്ത് മാത്രം ആണെങ്കിൽ ആ എഴുതുന്ന സമയത്ത് അവന്റെ മനസ്സിൽ തലാക്കിന്റെ ഉദ്ദേശം ഉണ്ടാവണം, നിയ്യത്ത് ഉണ്ടെങ്കിൽ അത് തലാക്കാവും. അങ്ങനെ തലാക്ക് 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 എന്നൊരാൾ പറഞ്ഞുകൊണ്ട് പോയെങ്കെന്താ? ആര് തലാക്ക്, എന്ത് തലാക്ക്, അങ്ങനൊന്നും ഇല്ലല്ലോ. തലാക്ക് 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 തസ്ബീഹായിരിക്കും. പെണ്ണിനെ അറിയിക്കാതെ, പെണ്ണിന് അല്ലെങ്കിൽ ആർക്കും അറിയുന്നിട്ടില്ല, പെണ്ണില്ലാതിരിക്കുന്ന സമയത്തിൽ അല്ലെങ്കിൽ പെണ്ണിന്റെ ബന്ധുക്കൾ ആരും ഇല്ലാതിരിക്കുന്ന സമയത്തിൽ അങ്ങനെ ഒരു വേറെ സ്ഥലത്ത് അടുത്ത വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ഞാൻ ഓളെ തലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞാൽ അത് തലാക്കാവോ? ആ പെണ്ണിന്റെ പെണ്ണിനെ അറിയിക്കാതെ, പെണ്ണിനൊന്നും അറിയിച്ചിട്ടില്ല, പെണ്ണിനെയോ കുടുംബത്തെയോ അറിയിച്ചിട്ടില്ല, വേറെ ആളെ അറിയിക്കുന്നുണ്ട് ഞാൻ തലാക്ക് ചൊല്ലി എന്ന് പറഞ്ഞിട്ട്. ആരെയും അറിയിക്കണ്ട, ഒരു റൂമിൽ ഒറ്റയ്ക്ക് ഒരാൾ ഇരുന്നിട്ട് അവൻ പറയുന്നു എന്റെ ഭാര്യനെ ഞാൻ തലാക്കിയല്ലേ, ഒന്നോ അല്ല രണ്ടോ എത്രയല്ലേ,
ആരില്ല, റഖീബ് അതീദ് മലക്കുകൾ മാത്രമേ ഉള്ളൂ, ആരില്ല. ആ സമയത്ത് തലാഖ് ഇല്ലാലും തലാഖാവും. കേൾക്കുന്നില്ല, വർച്ചിപ്പുറം വരും. ഇതപ്പ തുടങ്ങും, അവൻ തലാഖ് ഇല്ല ആ സെക്കൻഡ് മുതൽക്ക് ഇത്ത. തലാക്ക് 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 എന്ന് ചൊല്ലിയെങ്കിൽ തലാക്ക് ആവല എന്ന് പറഞ്ഞത്. അപ്പൊ തലാക്ക് ചെല്ലുന്ന രൂപം എങ്ങനെയാണ്, തലാക്ക് സഹീഹ് ആകുന്ന രൂപം എങ്ങനെയാണ് എന്നുള്ള ചോദ്യം. പിന്നെ തലാക്ക് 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 എന്ന് നീറ്റ് ഒരാൾ വെറുതെ ഇങ്ങനെ പറഞ്ഞ ഒന്നും ആകുന്നില്ല. നീ തലാക്ക്, നീ തലാക്ക്, നീ തലാക്ക് എന്ന് നീട്ട്, അല്ലെങ്കിൽ ഒറ്റവട്ടം നീ തലാക്ക് എന്നാണ്. നീ തലാക്ക് എന്ന് പറയുമ്പോൾ അത് മനസ്സിൽ നീയത്ത് ഉണ്ടെങ്കിൽ തലാക്കാവും, ഒരു തലാക്കാവും, നീ തലാക്ക് തന്നെയാണ്. നിന്നെ തലാക്ക് ചൊല്ലി ഞാൻ എന്ന് പറയുമ്പോൾ മനസ്സിൽ ഉദ്ദേശം വേണമെന്നില്ല, ഇല്ലാതെ തന്നെ തലാക്കാവും. നീ തലാക്ക് തന്നെയാണ്, മനസ്സിൽ ഉദ്ദേശം കൊണ്ടായാലും തലാക്കാവും, കിനായത്താണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ಈ ತಲಾಖಿನ ವಿಷಯದಲ್ಲಿ ಕೋರ್ಟ್ ಮೆಟ್ಟಿಲು ಹತ್ತಿರವರು ಉತ್ತರ ಪ್ರದೇಶದ ಸ್ಥಿರರು. ಅವರು ಹೇಳೋ ವಿಚಾರವೆಂದರೆ, ನಮ್ಮ ಗಂಡ ನಮ್ಮನ್ನು, ನಮ್ಮ ಚಿನ್ನವನ್ನು ನಮ್ಮ ತೆಗೆದು, ನಮ್ಮ ಹಣವನ್ನು ತೆಗೆದು, ಎಲ್ಲವನ್ನು ತೆಗೆದು ಆದ ಮೇಲೆ, ಎರಡು ಮೂರು ಮಕ್ಕಳು ಆದ ಮೇಲೂ ನಮ್ಮನ್ನು ಬಿಟ್ಟು ಹೋಗಿರ್ತಾರೆ, ನಾವು ಇಲ್ಲಿ ಕಂಗಾಗಲಿ ಆಗಿದ್ದೇವೆ. ಆಗ ನಮ್ಮ ಸ್ಥಿತಿ ಏನು ಎಂದ್ರೆ ಅವರು ಕೋರ್ಟ್ ಬಿಟ್ಟಿರ್ತಾರೆ. ಆಗ ಅಲ್ಲಿಯ ಭಾಷೆ ಉರ್ದು, ಹಿಂದಿ, ಇಂಗ್ಲೀಷ್ ಆಗಿರ್ತದೆ. ನಾವು ಇಲ್ಲಿ ಚರ್ಚೆ ಮಾಡಿದಿರುವುದು ಕನ್ನಡ ಮಲಯಾಳದಾಗಿರ್ತದೆ. ಹಾಗೆ ಈ ಸಂದೇಶವನ್ನು ಆ ಭಾಗ ಜನಗಿರಿ ಹೆಚ್ಚು ಅಂತ ಗೊತ್ತಿಲ್ಲ ಅಂತ ನನ್ನ ಒಂದು ಭಾವನೆ. ಇದರ ಬಗ್ಗೆ ಒಂದು ನಮ್ಮ ಸುನ್ನಿ ಜಮಿಯತ್ ಉಲಮಾ ಕರ್ನಾಟಕ ಇದರ ವತಿಯಿಂದ ಆ ಒಂದು ಇಂಗ್ಲಿಷ್ ಮತ್ತು ಹಿಂದಿ ಭಾಷೆಯಲ್ಲಿ ಒಂದು ವಿಷಯವನ್ನು ತರ್ಜಿಮೆ ಮಾಡಿ, ನಮ್ಮ ಬೇಕಾದ ಅಭಿಪ್ರಾಯವನ್ನು ತರ್ಜಿಮೆ ಮಾಡಿ ಅವ್ರ ಸಂದೇಶ ಕಳಿಸುವ ಒಂದು ವ್ಯವಸ್ಥೆ ನಮ್ಮಿಂದ ಆಗುತ್ತದೆ, ಅದು ಒಳ್ಳೆಯದು ನನ್ನ ಒಂದು ಅಭಿಪ್ರಾಯ. ಇನ್ನೊಂದು ಪ್ರಶ್ನೆ ಏನೆಂದರೆ, ಇದು ಮೂರು ತಲಾಖ್ ಆದ ಮೇಲೆ ಆ ಗಂಡ ಬಿಟ್ಟ ಮೇಲೆ ಇನ್ನೊಂದು ಗಂಡ ಮದುವೆ ಆಗಿ ಪುನಃ ಗಂಡವನಿಗೆ ಇವನಿಗೆ ಆವರಿಸುವ ಹಕ್ಕಿರ್ತದೆ. ಆ ಹಕ್ಕಿರುವಾಗ ಒಂದು ವೇಳೆ ಆ ಗಂಡ ಎರಡನೇ ಮದುವಾದ ಗಂಡ ಗಂಡನಿಗೆ ಮಗು ಒಂದು ಮಗು ಆಯ್ತು, ಮಗುವ ಒಂದು ಅವಸ್ಥೆ ಆಗಿದ್ದರೆ ಈ ಗಂಡನು ಮರು ಮದುವೆ ಆದರೆ ಆ ಮಗುವಿನ ವಾರಸುದಾರರು ಮತ್ತೆ ಯಾರಾಗುತ್ತಾರೆ? ಎರಡನೇ ಗಂಡನಿಗೆ ಮಗು ಆದರೆ ಅದು ಅವನ ಮಗು. ಎರಡು ಸಂಶಯ ಇದೆ ಅವನ ಮಗು, ಎರಡನೇ ಅವನ ಮಗ, ಮಗು ಎರಡನೇ ಅವನ ಮಗು. ಸಂಶಯ ಇದ್ದರೆ ಅಲ್ಲಿ ಸಂಶಯ ಇದ್ದರೆ ಸಂಶಯ ಆಗುವುದಿಲ್ಲ. ಏನು, ಮೊದಲನೇ ಅವನು ತಲಾಕ್ ಮಾಡಿ ಅವನ ಇದ್ದ ಮುಗಿದ ನಂತರವಾಗಿರಬೇಕು ಎರಡನೇ ಅವನಿಗೆ ನಿಕಾ ಮಾಡಿ ಕೊಡುವುದು. ಇದ್ದೇ ನಂತರ ಆದರೆ ಮೊದಲನೇ ಅವನದ್ದು ಒಂದು ಸಂಶಯ ಬರಲಿಕ್ಕೆ ಸಾಧ್ಯವೇ ಇಲ್ಲ. ಇದ್ದ ಮುಗಿಯಿತಲ್ಲ, ಅದು ಎರಡನೇ ಅವನದ್ದು. ಇದ್ದದ ಅವಧಿ ಒಂದು ಇದ್ದನ ಅವಧಿ ಆಗದೆ ಮದುವೆ ಆಗಬಾರದು. ಆನ್ಲೈನ್ ಒಂದು ಚೋದ್ಯ, ಇಂಡಿಯಾದಲ್ಲಿ ಇಸ್ಲಾಮಿಕ್ ಶರಿಯತ್ ಆಡಳಿತ ಇಲ್ಲ, ಇಲ್ಲಿ ಪ್ರಜಾಪ್ರಭುತ್ವ ವ್ಯವಸ್ಥೆ ಇದೆ. ಹಾಗಿರುವಾಗ ತ್ರಿವಳಿ ತಲಾಖ್ ಬಗ್ಗೆ ಕೋರ್ಟ್ ನೀಡಿದ ತೀರ್ಪನ್ನು ಏನು ಮಾಡುವುದು? ತ್ರಿವಳಿ ತಲಾಖ್ ಬಗ್ಗೆ ಕೋರ್ಟ್ ನೀಡಿದ ತೀರ್ಪನ್ನು ಏನು ಮಾಡುವುದು? ತ್ರಿವಳಿ ತಲಾಖ್ ಬಗ್ಗೆ ಕೋರ್ಟ್ ನೀಡಿದ ತೀರ್ಪನ್ನು ಏನು ಮಾಡುವುದು? ಅಥವಾ ಇಸ್ಲಾಮಿಕ್ ಇದುವರೆ ತೀರ್ಪಾಯಿಲ್ಲ, ಇಸ್ಲಾಮಿಕ್ ಶರಿಯತ್ತಿಗೆ ಮಾನ್ಯತೆ ನೀಡಿ ಕೋರ್ಟ್ ತೀರ್ಪನ್ನು ತಿರಸ್ಕರಿಸುವುದ, ಆ ರಾಷ್ಟ್ರದ ಕಾನೂನನ್ನು ಪಾಲಿಸುವ ಸಂಪೂರ್ಣ ಹಕ್ಕು ಇಸ್ಲಾಮಿನಲ್ಲಿದೆ ಎಂದು ಹೇಳಲಾಗುತ್ತದೆ. ಹಾಗಿರುವಾಗ ತಲಾಖಿನ ವಿಷಯದಲ್ಲಿ ಕೋರ್ಟ್ ಅಥವಾ ಶರಿಯತ್ತನ್ನು ಪಾಲಿಸುವುದ? ಇಸ್ಲಾಮಿನ ನಿಯಮ ಪೋಲೆ ತನ್ನೆ ಕೋರ್ಟಿನ ನಿಯಮ ಕೋರ್ಟ್ಲಿ ಇವಡೆ ತೀರ್ಮಾನ ಆಯ್ತಿಲ್ಲ. അപ്പൊ ആ തീരുമാനം ആനന്ദിന് വേണ്ടി എന്താക്ക, നമ്മളും കൂടിയിട്ട് ആലോചിച്ചിട്ട് ഒരു തീരുമാനം ആക്കണമല്ല അപേക്ഷ നമുക്ക് കൊടുക്കാം. ഇദ്ദേഹയുടെ അവധി കഴിഞ്ഞതിന് ശേഷമാണ് തലാഖ് മുമ്പ് ചൊല്ലിയിട്ടുണ്ട് എന്നുള്ളത് അറിയുന്നത്. എന്നാ ഇദ്ദേഹയുടെ അവധി കഴിഞ്ഞതിന് ശേഷം തലാഖ് ചൊല്ലിയത് അറിഞ്ഞു, മുമ്പ് മൂന്ന് മാസം മുമ്പ് തലാഖ് ചൊല്ലിയിട്ടുണ്ട് എന്നറിഞ്ഞ്, എന്നാൽ പിന്നെ ഇഹ്ദാദ് മറ്റു തുടങ്ങിയ ഇത് ആവശ്യമുണ്ടോ? മൂന്ന് തലാഖ് ചൊല്ലി, പക്ഷെ അത് അറിയില്ല, പെണ്ണിന് അറിയില്ല. മൂന്ന് മാസം കഴിഞ്ഞാൽ, മൂന്ന് ശുദ്ധി കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. അവളെ ഇദ്ദ തീർന്നു, വേറെ ഇദ്ദ വേണ്ട. ഇദ്ദ തന്നെ ഒരു സ്ഥലത്ത് ഇരിക്കലല്ല, ആ അവധി കയ്യല്. നിന്നു മൂന്ന് തലാഖ് ഹേളിത എന്തോ പത്നിയല്ലേ ഹേളിദ്ദാനെ, ನಾನು ಹೇಳಿಲ್ಲ ಎಂದು ನಂತರ ಗಂಡ ವಾದಿಸುತ್ತಾನೆ.
ಅವಳು ಅವನ ಒಟ್ಟಿಗೆ ಹೋಗಬಹುದೇ? ಮೂನ್ನು ತಲಾಖ್ ಚೆಲ್ಲಿ ಎಂದು ಭಾರ್ಯ ಪರಯುನು ಅಲ್ಲೇ ಭರ್ತಾವ್ ಪರಿಟ್ಟಿಲ್ಲ ಭಾರ್ಯ ಮೂನ್ನ ತಲಾಖ್ ಚೆಲ್ಲಿ ಎಂದು ಪರಯುನವಳ ರೆಂಡು ಸಾಕ್ಷಿ ಕೊಂಡು ವರಣ ತಲಾಖ್ ಚೆಲ್ಲಿಟ್ಟುಂಡೋ ಇಲ್ಲೇ ರೆಂಡು ಸಾಕ್ಷಿ ಕೊಂಡು ವರುಗೆಯೋ ಅಲ್ಲಿ ಅವನು ಸಮ್ಮತಿಕೇ ವೇಣು ರೆಂಡು ಇಲ್ಲಾತ್ತ ಕಾಲತ್ತೋಳಂ ಅವನ್ನೆ ತಲಾಖಿನ ಸ್ಥಿರಪಡುತ್ತ ಸಾಧ್ಯಮಲ್ಲ ಪಕ್ಷೆ ಅವಳಕ್ಕೆ ಅತ್ತರ ಉರಪ್ಪುಂಡೆಂಗಿಲ್ ಅವನ್ ತಲಾಖಿಲೇ ಸರಿಯಾಣ ಅವಳು ಕೇಟಿಟ್ಟುಂಡೆಂಗಿ ಅವಳ ಶರೀರತ್ತಿನ ಅವಳು ಸೂಕ್ಷಿಚು ಕೊಳ್ಳಣ ಅವಳವನೇ ಕೊಳ್ಳ ಎಡುಕಾ ಪಾಡಿಲ್ಲ ತಲಾಖಾಯದಾಯ್ತ ಇವಡೆ ವಿಧಿ ವರೂಲ್ಲ ಅವಳು ಮಾತ್ರಮೇ ಅರಿಯದಾನ ತಲಾಖಿಲ್ಲದ ಅವಳಕ್ಕು ಉರಪ್ಪುಂಡ್ എങ്കിൽ അവള് അവളുടെ ശരീരത്തിനെ കാത്തോളാം. വാലിഹൽ ഹറബു അവള് ഹർബ് ചെയ്യണോ? പിന്നെ പ്രശ്നാവില്ല ഓനെ അവൾക്ക് അവൾക്ക് വിവാഹം നടത്താൻ പ്രശ്നത്തിന് ആള് ഇടപെട്ട് തീർക്കണമല്ലേ പ്രശ്നം. അങ്ങനെ തന്നെ വിലമാക്കളെല്ലാം ഉണ്ടാവല്. ತಲಾಖಿನ ವಿಷಯದಲ್ಲಿ ಕೋರ್ಟು ಸರ್ಕಾರಕ್ಕೆ ಒಂದು ಸಂದೇಶ ನೀಡಿದೆ, ನೀವು 6 ತಿಂಗಳ ಕಾಲಾವಸ್ಥೆ ತೆಗೆದುಕೊಂಡು ಅದನ್ನು ಸಮಗ್ರ ಅಧ್ಯಯನ ಮಾಡಿ ಅದರ ವಿಷಯ ಏನು ವಿಸ್ತಾರವನ್ನು ನಮಗೆ ತಿಳಿಸಬೇಕು ಅಂತ ಕೋರ್ಟ್ ಕೊಟ್ಟಿದೆ. ಇವರು ಏನು ಸರ್ಕಾರದ ಕೈ ಚೆಲ್ಲಿ ಅದು 3 ತಲಾಖ್ ವಿಚ್ಛೇದನ ಅಂತ ಇದು ಮಾಡಿದ್ದಾರೆ, ಪ್ರಚಾರ ಮಾಡಿದ್ದಾರೆ ಅಷ್ಟೇ. ಇದರ ಅಗತ್ಯ ಏನಿದೆ ಅಂದರೆ ನಮ್ಮ ಉಲಾಮ ಉಮರ್ ಸೇರು ಇದಕ್ಕೆ ಸೇರಿ ಸರ್ಕಾರಕ್ಕೆ ಒಂದು ಸಂದೇಶ ಕಳಿಸಬೇಕಾಗಿದೆ. അങ്ങനെ തീരുമാനാക്കാൻ പാടില്ല. കുറച്ച് ദൂരം പിടിക്കണം. അസ്സലാമലൈക്കും. ഈ മുതി തലാഖ് ചൊല്ലിട്ട് കോർട്ടിലെ കേസ് നടക്കുന്നുണ്ട്. കേസ് നടക്കുമ്പോൾ കേസിൻ്റെ ജഡ്ജ് മധ്യസ്ഥനെ വിട്ടിട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആ ശരിയാക്കിയിട്ട് ആണും പെണ്ണും ശരിയായാൽ അത് എങ്ങനെ അതിൻ്റെ നിയമം എങ്ങനെ ശരിയാവോ അത് ശരിയാക്കാൻ പറ്റുമോ? ശരിയാക്കുന്ന ഇസ്ലാമിനെ നിയമപ്രകാരം ശരിയാക്കിയാൽ ശരിയാവും, അല്ലെങ്കിൽ ശരിയാവില്ല. എഴുതി അറിയിച്ചെങ്കിൽ തലാക്കാവൂല എന്ന് പറഞ്ഞല്ലോ, വായിൽ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നാവപ്പെട്ടന്റെ തലാഖ് എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. ബായി വരാത്തവന്റെ തലാഖ് അവൻ എങ്ങനെ തലാഖ് ചൊല്ലും? ഏരി തലാഖ് ചൊല്ലിയാൽ ആ തലാഖിനെ നിയ്യത്ത് ചെയ്തും കൊണ്ട് തലാഖിനെ മനസ്സിൽ കരുതിക്കൊണ്ട് ചൊല്ലിയാൽ ഏരിയാ മാത്രമേ തലാഖാവൂന്ന്. പൊട്ടൻ എങ്ങനെ? പൊട്ടന് കൈകൊണ്ടുള്ള ഇഷാറത്ത് ഇതൊക്കെ ഉണ്ട്. കൈകൊണ്ടോ അല്ലെങ്കിൽ അവൻ്റെ മായി കൊണ്ടോ ചൂണ്ടിയിട്ട് അങ്ങനെ പറയുന്നത് അത് എല്ലാവർക്കും മനസ്സിലാകുന്ന നിലക്കുള്ള ആ ഇഷാറത്ത് അവനിക്കുണ്ടെങ്കിൽ ആ ഇഷാറത്തുകൊണ്ട് ചെല്ലാം. ഇനി അതൊന്നുമില്ല ഇല്ല എങ്കിൽ പൊട്ടൻ എന്താക്കുക ചെയ്താ പൊട്ടൻ മറ്റുള്ളവരെ പോലെയല്ല അവന് ഈത്ത് എന്താക്കും അവനെ തലാക്കായിട്ട് പരിഗണിക്കും. ആ സമയത്ത് ഇഷാറത്ത് എല്ലാവരും മനസ്സിലാക്കുന്ന ഇഷാറത്ത് അവനിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ദൂരെ പിടിക്കൂറു. ഒന്നോ രണ്ട് തലാഖ് എന്നെങ്കിൽ പിന്നെ തിരിച്ചെടുക്കുമ്പോത്തു നിക്കാഹിന്റെ ആവശ്യം ഉണ്ടാണ്. ആ ഒന്നോ രണ്ടോ തലാഖ് ചൊല്ലിയ പെണ്ണിടെ തിരിച്ചെടുക്കുമ്പോത്തു നിക്കാഹിയുടെ അഗത്യം ഉണ്ടാണ്ട് അല്ലേ? അത് പിന്നെ അവളെ ഇദ്ദുണ്ട്, ഇദ്ദ കഴിയുന്നതിന് മുമ്പാണ് നിക്കാഹ് അല്ല നന്റെ നിക്കാഹിന്നാണ് അവളെ മടക്കി എടുത്ത് എണിച്ചൊന്നെങ്കിൽ ആയിത്ത്. അത്രമേ ഇദ്ദ കഴിഞ്ഞെങ്കിൽ പിന്നെ പുതിയ നിക്കാഹാക്കണം. അൽഹംദുലില്ലാഹ്.